കൃഷ്ണ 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 ഹരി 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 രാമ ഹരേ രാമ ഹരേ ഹരി രാമ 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 ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരി കൃഷ്ണ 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 ഹരേ ഹരേ ഹരി രാമ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാന്തി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമതായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 8ാമത്തെ ദിവസത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ പഠിക്കാൻ പോകുന്നത് 8ാമത്തെ അധ്യായമാണ് പരമപദപ്രാപ്തി. അപ്പൊ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ജ്ഞാനയോഗ ആണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഓക്കെ, പരമാരൂപത്തിൽ ഭഗവാൻ ഉണ്ട്. പിന്നെ എങ്ങനത്തെ ആൾക്കാർക്കാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ സാധിക്കുക, എങ്ങനത്തെ അതാണ് ഏത് 4 തരത്തിലുള്ള ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് എത്താതിരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതിന്റെ അവസാനത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഇതിൽ എന്ത് ജ്ഞാനങ്ങളൊക്കെയാണ് നമ്മൾക്ക് അതിൽ തന്നത്? അപ്പൊ അതിൽ 30ാമത്തെ ശ്ലോകം പറഞ്ഞത് എന്താണ്? സാധിഭൂതാദി ദൈവമാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർ യുക്ത ചേതസക എന്നാണ് പറഞ്ഞത്. എന്താണ്? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുക? സാധിയജ്ഞം, സാധിഭൂതം. അപ്പൊ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഭഗവാൻ അവിടെ പറഞ്ഞത്. ആരാണ് അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിയജ്ഞം, യജ്ഞത്തിന്റെ ദേവത ആരാണ് എന്നുള്ളതൊക്കെയാണ്. ഇത് ആരാണ് എന്ന് അറിയുന്ന ആൾക്കാര് മരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും എന്നെ ഓർക്കും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഇത് എന്താണ് ഈ അതിഭൂതം, എന്താണ് ഈ അതിദൈവം, എന്താണ് അതിയജ്ഞം എന്ന് പറയുന്നത് എന്നുള്ളത് അതിന്റെ ഉത്തരം അവിടെ പറഞ്ഞിട്ടില്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? ആർക്കാണോ എന്താണ് അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്നുള്ളതൊക്കെ അറിയുന്നത് അവർ തീർച്ചയായും മരിക്കുന്ന സമയത്ത് എന്നെ കുറിച്ച് ഓർക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അർജുനന് സംശയമായി, ഇത് എന്താണ് ഈ ദൈവം എന്ന് പറഞ്ഞ എന്താണ്, അതിയജ്ഞം എന്താണ്? ആ ചോദ്യങ്ങളുമായിട്ടാണ് അർജുനൻ 8ാമത്തെ അധ്യായത്തിൽ വരുന്നത്. അപ്പൊ അത് തുടങ്ങുന്നത് അർജുനന്റെ ചോദ്യങ്ങളായിട്ടാണ്. അപ്പൊ ഇതിൽ എന്താണ് അതിൽ പറഞ്ഞ കാര്യം? എന്താണ്? മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്താണ് മരണസമയത്തിന്റെ പ്രത്യേകത? എന്താണ് മരണം? അപ്പൊ നമ്മൾക്കറിയാമല്ലേ, നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്താണ് ഈ ജീവിതത്തില്? മരണമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ മരണത്തെ പേടിക്കുന്നത്? എന്താ കാരണം? പറയൂ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റത്തില്ല. തിരിച്ചു വരാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണ്? നമ്മളുടെ ഫിസിക്കൽ ആയിട്ടുള്ള കാര്യം എന്താണ്? നമ്മളുടെ ശരീരം നമ്മളിന്ന് മാറുകയാണ് അല്ലെ. ഈ ശരീരം പോകുന്നതോടുകൂടി നമ്മളല്ലാതാവുന്നു. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? എന്തൊക്കെ നമ്മൾ പഠിച്ചു 2ാമത്തെ അധ്യായത്തില് നമ്മൾ ആത്മാവാണ്, ഈ പുറത്തുള്ള ശരീരമല്ല നമ്മൾ പഠിച്ചാൽ കൂടി നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ
എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഈ ശരീരമാണ് വരുന്നത് അല്ലെ. അപ്പൊ ഈ ശരീരം പോവുകയാണ്, ശരീരം പോകുന്നതോട് കൂടിയിട്ട് എല്ലാം പോകുന്നു എന്നുള്ളത് ആദ്യത്തെ കാര്യം. ഈ രണ്ടാമത്തെ കാര്യം എന്താണ്, നമ്മൾ ഇത്ര കാലം കഷ്ടപ്പെട്ട് എല്ലാവരും എന്താണ് ഒരു 50-60 വയസ്സ് വരെ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ സമാധാനമായിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണം. കാരണം നല്ലൊരു വീടുണ്ടാക്കി, മക്കളൊക്കെ പഠിച്ച് നല്ല ലെവലിലായി, അവരൊക്കെ സെറ്റിലായി, ഇനി ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാം എന്ന് പറയുമ്പോഴാണ് നമ്മൾക്ക് ഓരോരോ രോഗങ്ങളായിട്ട് വരുന്നു. നമ്മൾക്ക് എന്താണ് ഷുഗർ വരുന്നുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ചിലപ്പോൾ നമ്മുടെ ഹാർട്ട് ശരിയല്ല, അങ്ങനെ 1008 പ്രോബ്ലംസ് നമ്മൾക്ക് വരുന്നു. അപ്പോഴും നമ്മൾക്ക് പേടി വരാൻ തുടങ്ങാണ്, അയ്യോ ഇത് എപ്പോഴാണോ അവസാനിക്കുക എന്നുള്ള മാതിരി. അപ്പൊ നമ്മൾ അതുവരെ സമ്പാദിച്ച എല്ലാം, നമ്മളുടെ എന്താണ് സുഖ സൗകര്യങ്ങള്, നമ്മളുടെ വീട് എല്ലാം, അതുമാത്രമല്ല നമ്മളുടെ ബന്ധുക്കള്, നമ്മളുടെ എന്താണ് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നമ്മൾ കരുതുന്ന ഭർത്താവോ അമ്മയോ അച്ഛനോ മക്കളോ എല്ലാവരിൽ നിന്നും നമ്മൾ വേർപ്പെടുകയാണ്. അത് രണ്ടാമത്തെ ഭയം. ഇനി അടുത്ത ഭയം എന്താണ്? ഏറ്റവും ഇതായിട്ടുള്ള ഭയം എന്താണ്? അത് മാതാജി പറഞ്ഞതാണ്. എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക നമ്മൾക്ക് അറിയില്ല. ചിലവർ പറയുന്നുണ്ട് പുനർജന്മം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ചിലവർ പറയുന്നു പുനർജന്മം ഇല്ല എന്ന് പറയുന്നു. അതുപോലെ പുണ്യകർമ്മങ്ങളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോകുന്നു എന്ന് പറയുന്നു. അതല്ല പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നരകത്തിൽ പോകും, അവിടെ പോയിട്ട് എന്താണ് വറച്ചട്ടിയിലൊക്കെ ഇട്ട് വറക്കും എന്നൊക്കെ പറഞ്ഞ 1008 കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതാണ്. അപ്പൊ എന്താണ് ശരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് അറിയില്ല. അപ്പൊ ഇതൊക്കെയാണ് മരണത്തെ കുറിച്ചുള്ള നമ്മളുടെ ഭയങ്ങൾ. അപ്പം എന്താണ് ശരിക്കും വേണ്ടത്? അപ്പൊ നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതിൽ എന്താണ്? ശരിക്കും മരണത്തിന് പേടിയില്ലാണ്ട് എന്താണ് ശരിക്കും മരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം അല്ലെ. അപ്പൊ ഈ അധ്യായത്തില് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരാണ് എന്താണ് യഥാർത്ഥത്തിൽ മരണം, മരിക്കുമ്പോ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. ഇതെല്ലാമാണ് ഈ അധ്യായത്തില് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അർജുനൽ ത്രൂ നമ്മൾക്കാണ്, ഓരോരുത്തർക്കുമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, മരണത്തിന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അപ്പൊ ആ മരണത്തിനെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്. ഇതെല്ലാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അതാണ് പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. പരമപദം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ കാലടികൾ. ഭഗവാന്റെ കാലടികളിലേക്ക് നമ്മൾ എത്തുന്നു. അതെങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഈ അധ്യായം അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ, അതായത് ചഞ്ചലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്ലിക്കറിങ്, അതായത് ഒരു സമയത്ത് ഉണ്ടാവും ഒരു സമയത്ത് ഉണ്ടാവില്ല, അങ്ങനെയല്ലാണ്ട് സ്ഥിരമായി ഒരു മിനിറ്റ് പോലും വിടാതെ അങ്ങനത്തെ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ഭജിക്കുന്ന ഒരാൾക്ക് നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങളാണ് നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും ഓരോ കർമ്മങ്ങൾക്കും കാരണം അല്ലെ. അപ്പൊ അതാണ് അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നുള്ളത്. അപ്പൊ ഇതിനെ മറികടന്നിട്ട് ബ്രഹ്മഭാവത്തിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കും, അതായത് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിം അത്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിം ഉച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? ഇവിടെ എന്താ ചോദിക്കുന്നത് അർജുനൻ? എന്താണ് പുരുഷോത്തമ? പുരുഷോത്തമ എന്ന് പറഞ്ഞത് ആരാണ്? പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ, അതാണ് ഭഗവാൻ അല്ലേ. അതിനേക്കാളും അതായത് ഉത്തമനായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ഇല്ല. അതുകൊണ്ടാണ് എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ് പുരുഷോത്തമൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ എന്താണ് ബ്രഹ്മം? ബ്രഹ്മം ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരും എന്നും പറയപ്പെടുന്നവ എന്താണ് എന്നുള്ളത് ചോദിക്കുകയാണ്. ഇനി ആ ചോദ്യത്തിന് ബാക്കി 8 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത് കേട്ടോ. അധിയജ്ഞ കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കൂട്ടിക്കൊള്ളുന്നു? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇനി അടുത്തത് എന്താണ് ചോദ്യം? ബാക്കി ഭാഗങ്ങൾ ചോദിക്കുകയാണ്. അതിയജ്ഞ എന്ന് പറയുന്നത് ആരാണ്? അതുപോലെ തന്നെ അടുത്ത ചോദ്യം എന്താണ്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം, ഏറ്റവും അവസാനമാണ് ചോദിക്കുന്നത് അർജുനൻ. എന്താണ്? പ്രയാണകാലേച്ച കഥം. പ്രയാണകാലേ എന്ന് പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത്, പ്രയാണം എന്ന് പറഞ്ഞ യാത്ര, അത് ഇവിടെ നിന്ന് ഈ ഭൗതിക ലോകത്തിൽ നിന്നുള്ള നമ്മൾ ഈ ശരീരം വിട്ടിട്ടുള്ള യാത്രയാണ്. അത് പെർമനന്റ് ആയിട്ടുള്ള യാത്ര. നമ്മളെ സംബന്ധിച്ച് അത് ശരിക്കും വീണ്ടും നമ്മൾ പുനർജന്മം എടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രയാണം എന്ന് പറയുന്ന യാത്രയാണ്. അപ്പൊ ആ സമയത്ത്, മരിക്കുന്ന സമയത്ത് എന്താണ്, എങ്ങനെയാണ് ഞാൻ അങ്ങയെ കുറിച്ച് അറിയുന്നത്? ജ്ഞേയോ, എങ്ങനെ അറിയാം അങ്ങയെ പറ്റി? ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? എങ്ങനെയാണ് അങ്ങയെ പറ്റി ഓർക്കാൻ സാധിക്കുക മരണസമയത്ത്?
എന്നുള്ളതാണ് അർജുനന്റെ ചോദ്യങ്ങള്. അപ്പൊ എന്തൊക്കെയാണ് ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ് എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ അതിന്റെ ഉത്തരമായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോദ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ അർജുനന് എന്ത് ഉത്തരാണ് കൊടുക്കുന്നത് ഭഗവാൻ? എന്താണ് ബ്രഹ്മം എന്ന് പറഞ്ഞാല് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവ്. നമ്മളുടെ ഉള്ളില് നമ്മൾ എന്ന് പറയുന്നത് എന്താണ്? ജീവാത്മാവാണ് അല്ലെ? ആ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് രണ്ട് തരത്തിലും പറയും കേട്ടോ. പരമാത്മാവിനെയും ബ്രഹ്മം എന്ന് പറയും, പക്ഷെ അത് പരബ്രഹ്മം എന്ന് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അതുപോലെ തന്നെ ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ആ ഭഗവാന്റെ പുറത്തുള്ള ആ പ്രകാശ വലയത്തിന് ബ്രഹ്മൻ എന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ അവിനാശിയും ഒരിക്കലും നശിക്കാത്തത്, അതീന്ദ്രിയൻ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, അങ്ങനെയിട്ടുള്ള ആത്മാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ജീവാത്മാവാണ് ബ്രഹ്മം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ബ്രഹ്മാവിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം. അപ്പൊ അധ്യാത്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിനെ സംബന്ധിച്ചത്, അതായത് ആ ജീവാത്മാവിനെ സംബന്ധിച്ചത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചത് എന്താണോ അതാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ എന്താ പറയാ, ഓരോരുത്തർക്കും ഈ 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അല്ലെ? അപ്പൊ ഈ 84 വർഷം ജീവിവർഗങ്ങൾക്കും ഓരോരോ ശരീരങ്ങളാണുള്ളത്, അവരുടെ ഓരോരോ സ്വഭാവങ്ങളാണുള്ളത്. ഒരാളുടെ മാതിരി വേറെ ആരെങ്കിലും നമുക്ക് കാണാനായിട്ട് സാധിക്കോ? ഇല്ല. അപ്പൊ അതാണ്, അപ്പൊ അതീന്ദ്രിയനുമായ ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ പ്രകൃതിയുണ്ട്. അപ്പൊ ഈ 84 ലക്ഷം ജീവവർഗങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അത് എവിടെ നിന്നാണ് നമ്മൾക്ക് വരുന്നത്? നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ട്. നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ ശരീരത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഏത് വീട്ടിലാണോ ജനിക്കേണ്ടത് ആ വീട്ടിൽ ജനിക്കുന്നത്. നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മളുടെ അമ്മ അച്ഛൻ എന്നുള്ളതൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. എല്ലാം നമ്മളുടെ കർമ്മങ്ങളാണ് കാരണം. അപ്പൊ അവിടെ ഭഗവാന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ല. ഭഗവാനാണ് നമ്മൾക്ക് ശരീരം തരുന്നത്, പക്ഷെ നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് യോജിച്ചമായിട്ടുള്ള ഒരു ശരീരമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതിന് നമ്മൾ ഫെയ്റ്റ് എന്ന് പറയില്ലേ, വിധി എന്നൊക്കെ പറയില്ലേ, ആ വിധി ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ കർമ്മങ്ങളാണ്. ഓരോ ജന്മത്തിലും നമ്മൾ ചെയ്യുന്ന കർമ്മഫലമായിട്ടാണ് നമ്മൾക്ക് ഈ ശരീരം വന്നിട്ടുള്ളത്, നമ്മളെ ഈ രൂപം കിട്ടിയിട്ടുള്ളത്, നമ്മളുടെ ഫാമിലി കിട്ടിയിട്ടുള്ളത്, നമ്മളുടെ മക്കളായിട്ട് ജനിക്കുന്ന ആൾക്കാരും നമ്മുടെ കർമ്മം കൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ചിലർ പറയും, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണോ എന്ന് അറിഞ്ഞൂടെ ഇങ്ങനത്തെ മക്കളെ തന്നിട്ടുള്ളത്. നമ്മൾ പറയാറുണ്ട് ഡയലോഗ് അല്ലേ? അപ്പൊ പക്ഷെ യഥാർത്ഥത്തില് അത് കറക്റ്റാണ് നമ്മൾ പറയുന്നത്. നമ്മളുടെ കർമ്മഫലങ്ങൾ കൊണ്ട് തന്നെയാണ് നമ്മളുടെ മക്കളും ഉണ്ടാകുന്നത്. അങ്ങനത്തെ ഒരു മക്കൾ നമ്മളുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ അനുഭവിക്കണം? ഈ ലൈഫിലെ ഓരോ സിറ്റുവേഷൻസും നമ്മളുടെ ഓൾറെഡി നിർണയിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങൾ കൊണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എന്തെന്ന്, ഈ കർമ്മം അപ്പൊ ഓരോരുത്തരുമായിട്ട് ബന്ധപ്പെട്ടത് എന്താണോ വരുന്നത് അതാണ് അധ്യാത്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദുഃഖങ്ങൾ ഉണ്ടാവാം, സുഖങ്ങൾ ഉണ്ടാവാം. ഇനി ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അപ്പൊ അധ്യാത്മം എന്ന് പറയുന്നത്. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇനി എന്താ പറയുന്നത്, ഈ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് അല്ലെ? ആ പ്രവൃത്തികളാണ് നമ്മുടെ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഏതൊക്കെ ഇതിനു മുമ്പത്തെ സഞ്ചിത പാപം എന്ന് പറയും, നമ്മൾ ഇതിനു മുമ്പത്തെ ജന്മങ്ങളിലെ കുറെ പാപങ്ങൾ കൊണ്ട്, പാപങ്ങളോ പുണ്യങ്ങളോ ഒക്കെ കൊണ്ടാണ്, പ്രവൃത്തികളുടെ ഫലങ്ങൾ കൊണ്ടാണ് ഈ ജന്മത്തിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഇനി ഈ ജന്മത്തിലെ പ്രവർത്തികൾ അതോടുകൂടി ആഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളും എത്ര ചിന്തിച്ച് വേണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഓരോ പ്രവൃത്തികളും, നമ്മളുടെ പ്രവൃത്തികളാണ് നമ്മളെ ഉണ്ടാക്കുന്നത്. നമ്മളുടെ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മൾക്ക് തരുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്. അപ്പൊ ആ പ്രവൃത്തികൾ എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന നമ്മളുടെ പ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നത് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളുടെ റിസൾട്ട് ആണ് നമ്മൾക്ക് അടുത്ത ജന്മത്തിൽ നമ്മുടെ ശരീരം നമ്മൾക്ക് ലഭിക്കുന്നത്. ഈ ജന്മത്തിൽ നമ്മളുടെ ഏത് പ്രവൃത്തികളാണ് നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഒരു ശരീരമാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ 4 ഇതിന്റെ ഉത്തരം കിട്ടി. എന്താണ് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ? എന്താണ്? അവിനാശിയും അതീന്ദ്രിയനുമായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം. പിന്നെ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? അതായത് എങ്ങനെയാണ് നമ്മളത്, അതായത് അത് ശാശ്വതമാണ്. ശരിക്കും ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ് അല്ലെ? അതാണ്
അത് ശാശ്വതമാണ്. പക്ഷെ എന്നാലും ഓരോ ജീവാത്മാവും ഓരോ ശരീരമാണ് കിട്ടുന്നത്, അത് പ്രവർത്തികൾക്കനുസരിച്ച്. അപ്പൊ ഓരോരുത്തരും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ് അല്ലെ. അതുകൊണ്ടാണ് ഇത് പറയുന്നത് എന്തെന്ന്, ആധ്യാത്മം. ശരിക്കും നമ്മുടെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ഭഗവാന്റെ സേവകനാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ കർമ്മഫലങ്ങൾ മൂലം ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ പെട്ട് ഓരോരുത്തർക്കും ഓരോ പ്രകൃതി ലഭിക്കുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ ഇനി കാമ്യകർമ്മങ്ങൾ ഇത് മനസ്സിലായല്ലോ. ഇനി അതിഭൂതം ക്ഷരോഭാവ പുരുഷാദി ദൈവതം അതി യജ്ഞോഹമയോ വാത്ര ദേഹേ ദേഹഭൃതാംബര. പക്ഷേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവന് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ദയവായി എല്ലാവരും മ്യൂട്ടിലിരിക്കൂ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ. അപ്പൊ എന്താ ഭഗവാനെ വിളിക്കുന്നത്? അതായത് ഇപ്പൊ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മുമ്പെന്ന് പറയുന്നതാണ് നമ്മളുടെ ശരീരം, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ശരീരം നമ്മളുടെ പ്രകൃതിയാണ് എന്താ അധ്യാത്മം എന്ന് പറയുന്നത്. അതുകൊണ്ടുള്ള ദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കും. ചിലപ്പോൾ ചിലർക്ക് നല്ല രോഗങ്ങളൊക്കെ വരുന്നുണ്ടാവും അല്ലെ, അതിന്റെ കഷ്ടം നമ്മൾ അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾക്ക് വരുന്ന കാര്യങ്ങൾ നമ്മളുടെ പ്രവർത്തികൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത്, അതാണ് അധ്യാത്മം എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരവും അതിന്റെ ഉള്ളിൽ ആത്മാവസ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതാണ് അധ്യാത്മം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിഭൂതം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചുറ്റുമുള്ള ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും, അതെല്ലാം അതിഭൂതത്തിൽ വരുന്നതാണ്. നമ്മൾ ആരോടൊക്കെയാണ് പെരുമാറുന്നത്, അതാണ് അതിഭൂതം. അത് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു പുഴ എന്ന് പറയും. പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടുള്ളതാണ് അല്ലെ. പക്ഷെ അതിന്റെ എപ്പോഴും വെള്ളം ഒരേ മാതിരിയാണ് ഉണ്ടാവുക. മഴക്കാലത്താണെങ്കിൽ അത് കവിഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും. അല്ല വേനൽക്കാലത്താണെങ്കിൽ അത് വറ്റി അടിയിൽ മാത്രം വെള്ളമായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് പുഴ അവിടെ ഉണ്ട്, പക്ഷെ അതിന്റെ പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇനി സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. ഇനി അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ. ഭഗവാനെ ഇവിടെ നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? ഒരു വിശ്വരൂപമായി. തിന്നാ മതി, തിന്നാനൊന്നും മേടിക്കത്തില്ല കേട്ടാ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും മേടിക്കും, അതേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും എന്താണ് പറയുന്നത്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ആ വിശ്വരൂപത്തിലാണ് എല്ലാ ദേവതകളും ഉള്ളത്. ഭഗവാന്റെ തലകളായിട്ടാണ്. ഇനി 11ാമത്തെ അധ്യായം വരുമ്പോൾ കുറച്ചും കൂടി ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കും കേട്ടോ. അപ്പൊ ഭഗവാന്റെ തലകളായിട്ടാണ് ഈ ദേവന്മാരെല്ലാവരും ഉണ്ടാവുക, സൂര്യനും ചന്ദ്രൻ ദേവന്മാരൊക്കെ. അതാണ് വിശ്വരൂപം, ഭഗവാന്റെ അതിദൈവം എന്ന് പറയുന്നത്. പിന്നെ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ. ഇനി അതിയജ്ഞൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ സ്വയം. എല്ലാ ശരീരങ്ങളുടെയും പരമാത്മാവ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിലുണ്ട് അല്ലെ. പരമാത്മാവിന്റെ വലിപ്പം എന്താണ്? 9 ഇഞ്ച്, ഒരു തള്ളവരലിന്റെ വലിപ്പമുള്ളൂ എന്നാണ് പറയുന്നത് ആ പരമാത്മാവിന്. അപ്പോ അങ്ങനെ പരമാത്മാ രൂപത്തില് എല്ലാവരുടെ ഉള്ളിലുമാരുണ്ട്? ഭഗവാനുണ്ട്. ആ ഭഗവാനെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായോ? അപ്പൊ അപ്പൊ എന്താണ് ഇപ്പൊ 8 ചോദ്യങ്ങളുടെ ഉത്തരം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് ബ്രഹ്മം എന്ന് പറഞ്ഞ എന്താണ്? നമ്മളെ ജീവാത്മാവാണ്. പിന്നെന്താണ് പറഞ്ഞത്? ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇനി ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ ആ ശരീരം എന്ന് പറയുന്നത് 2 രൂപത്തിൽ, പരമാത്മാ രൂപത്തിലുള്ളതും ബ്രഹ്മം തന്നെയാണ്. നമ്മള് ജീവാത്മാവ് എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ് കേട്ടോ. അപ്പോ ഇനി ആത്മാവ് എന്ന് പറയുന്നത്, അതായത് ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ എന്താണ്? അധ്യാത്മം എന്ന് പറയുന്നത് ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെയാണ് എന്തെന്ന് പറയുന്നത്? ആധ്യാത്മികം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി കർമ്മം, ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിദൈവം എന്ന് പറയുന്നത് എന്താണ്? പരമാത്മാ രൂപത്തിലെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അവസാനത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആരാണ് ഈ യജ്ഞദേവത? യജ്ഞദേവത എന്ന് പറയുന്നത് അതിയജ്ഞൻ എന്ന് പറയുന്നതാണ് യജ്ഞദേവത എന്ന് പറയുന്നത്. അത് ഭഗവാനാണ് എന്ന് പറഞ്ഞു അല്ലെ. ഇനി ഈ ശരീരത്തിൽ ഇനി ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും എന്നുള്ളതാണ് ചോദിക്കുന്നത്. മരണ സമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട്, അതിന്റെ ഉത്തരാണ് ഭഗവാൻ ഇവിടെ 8:5 നമ്മൾക്ക് തരുന്നത്.
അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യത്ര യാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ഇവിടെ എന്താ പറയുന്നത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അപ്പൊ ഇനി ഇതിന്റെ ഉത്തരങ്ങളാണ് ഈ ഇതുവരെയും ഈ രണ്ട് ശ്ലോകങ്ങളിൽ ആദ്യത്തെ രണ്ട് അർജുനൻ ചോദിച്ച 7 ചോദ്യങ്ങളുടെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ചോദ്യം എന്താണ്? മരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് അങ്ങയെ സ്മരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് അറിയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ അധ്യായം മുഴുവൻ. അന്ധകാലേച്ച മാവേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ് പ്രയാതി സ മദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട്, അപ്പൊ എന്താ ഭഗവാൻ ഇവിടെ പറയുന്നത്? ഭഗവാന് മരിക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത്ധാമത്തിലേക്ക് പോവാം. ഈ ജനനം, മരണം, വാർദ്ധക്യം എന്നുള്ള അതിൽ നിന്ന് ഇനി അസുഖങ്ങള് അല്ലെ, ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് രോഗങ്ങൾ, ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മുക്തി ലഭിച്ചിട്ട് എവിടേക്ക് പോവാം? ഭഗവത്ധാമത്തിലേക്ക് പോവാം. അപ്പൊ ആകെ കൂടി നമ്മൾക്ക് തരുന്ന കണ്ടീഷൻ എന്താണ്? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണം. അപ്പൊ നമ്മൾക്ക് തോന്നാം അല്ലേ, ആ മരണസമയത്ത് ഇനി എത്ര കാലമുണ്ട് നമ്മൾക്ക് മരിക്കാനായിട്ട്? അപ്പൊ 50, 60, നമ്മളിപ്പോ പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ട്, കൂടുതൽ മാക്സിമം ഒരു 50 വയസ്സ് 60 വയസ്സിന്റെ ലെവലാണ് നമ്മളൊക്കെ ഉള്ളൂ. ഇനി ഒരു 20 കൊല്ലം 30 കൊല്ലം ധാരാളമായിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഒരു 70 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ എൻജോയ് ചെയ്യാനുള്ള സമയമല്ലേ? നമ്മൾക്ക് ഒരു 70 വയസ്സ് കഴിഞ്ഞിട്ട് ഇതൊക്കെ ആലോചിച്ചാൽ പോരെ? ആ സമയത്ത് നാമം ജപിച്ച് നമ്മൾ പഠിച്ച് അതിന് മരിക്കുന്ന സമയത്ത് ഓർത്താ പോരെ എന്നുള്ളത്. പക്ഷെ നമ്മൾക്ക് തന്നെ അറിയാമെന്ന് മരണം എപ്പോഴാണ് നമ്മളുടെ അടുത്ത് വരണേ എന്നുള്ളത് നമ്മൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഏത് നിമിഷത്തിലാണ് മരണം നമ്മളെ സമീപിക്കാൻ നമ്മൾക്ക് അറിയൂ? ആ യുധിഷ്ഠിരന്റെ കഥ നിങ്ങളുടെ ക്ലാസ്സിൽ ഞാൻ പറയണ്ടോന്ന് അറിയില്ല. യുധിഷ്ഠിരന്റെ അവര് എവിടെ സമയത്ത് എന്താണ് വനവാസ സമയത്ത് വെള്ളം ദാഹിച്ചിട്ട് പാടില്ല, വെള്ളം വേണം. അപ്പൊ അടുത്ത് തന്നെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പൊ കാണാൻ പറ്റില്ല, കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പൊ യുധിഷ്ഠിരൻ പറയാണ്, ആദ്യം സഹദേവനോട് പറയും, സഹദേവ നീ പോയി കുറച്ച് വെള്ളം കൊണ്ടുവരൂ എന്ന് പറയും. സഹദേവൻ പോകും. പക്ഷെ സഹദേവൻ ആളെ കാണാനില്ല. അപ്പൊ നകുലനെ പറഞ്ഞേക്കും. അത് കഴിയുമ്പോൾ ഭീമനെ പറഞ്ഞേക്കും. അത് കഴിഞ്ഞിട്ട് അർജുനനെ പറഞ്ഞേക്കും. അത് കഴിഞ്ഞിട്ട് ഭീമനെ പറഞ്ഞേക്കും. പക്ഷെ ഈ 4 പേര് പോയി കഴിഞ്ഞ് വന്നിട്ടും 4 പേര് തിരിച്ചില്ല, വെള്ളവും ഇല്ല. അപ്പൊ എന്നിട്ട് യുധിഷ്ഠിരൻ ടെൻഷൻ എന്ത് പറ്റി നീ വിചാരിച്ചു കഴിഞ്ഞിട്ട് പോവാണ്. അവിടെ പോയി നോക്കുമ്പോഴാണ് ഈ 4 പേരും അവിടെ പുഴയുടെ തീരത്ത് മരിച്ചു കിടന്നിക്കാണ്. അപ്പൊ അവിടെ അടുത്തന്നെ ഒരു ഗന്ധർവൻ ഉണ്ട്. അപ്പൊ അവരോട് ചോദിക്കും, എന്താണ് എന്റെ അനിയന്മാർക്ക് പറ്റിയത് എന്ന് ചോദിക്കും. അപ്പൊ അവര് പറയുകയാണ്, ഞാൻ പറഞ്ഞു ഈ പൊയ്കയിൽ നിന്ന് വെള്ളം കുടിക്കരുത് എന്ന്, പക്ഷെ അവരത് അനുസരിച്ചില്ല, അവർ വെള്ളം കുടിച്ചു, അതുകൊണ്ടാണ് അവർ മരണപ്പെട്ടിരിക്കുന്നത് എന്ന് പറയും. അപ്പൊ അവർ ഇനിയിപ്പോ എന്താണ് ഇവരെ പുനർജീവിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത് ചോദിക്കും. അപ്പൊ ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കാം, ആ ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം തരികയാണെന്നുണ്ടെങ്കിൽ, എന്നെ തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ അവർ പുനർജീവിക്കും എന്ന് പറയും. അപ്പൊ അതില് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ അവസാനത്തെ ചോദ്യം എന്താ ചോദിക്കണമെന്നുണ്ടെങ്കിൽ, ഈ ലോകത്തെ ഏറ്റവും നമ്മൾക്ക് അതിശയകരമായി തോന്നുന്ന കാര്യം എന്താണ് ഈ ലോകത്തിനെ സംബന്ധിച്ച് ചോദിക്കും. അപ്പൊ അതിന് യുധിഷ്ഠിര മഹാരാജാവ് കൊടുക്കുന്ന ഉത്തരമാണ് എന്തെന്ന്, നമ്മൾ ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ മരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. 4 അനിയന്മാര് മരിച്ചു കിടക്കുകയാണല്ലേ യുധിഷ്ഠിരന്റെ, അതുകൊണ്ടായിരിക്കും അങ്ങനൊരു കണക്ഷൻ യുധിഷ്ഠിരൻ കിട്ടിയത്. 4 അങ്ങനെ മരിച്ചുകൊണ്ട് ഓരോരുത്തരും നമ്മുടെ മുമ്പിൽ മരിക്കുകയാണ്. നമ്മളെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാർ പോലും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾക്ക് മരണമില്ല, നമ്മൾ ഒരുപാട് കാലം ജീവിക്കും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരിക്കും ഒരാളുടെ മരണം കാണുമ്പോൾ നമ്മൾക്ക് അറിയണം നമ്മളും മരിക്കാൻ പോകുന്ന ആൾക്കാരാണ്. അപ്പൊ ആ മരണത്തിനെ കുറിച്ചുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്ന്. പക്ഷെ ഒരിക്കലും നമ്മൾ മരണത്തിനെ കുറിച്ച് തയ്യാറെടുക്കാറില്ല എന്ന് തന്നെയല്ല, മരണം എന്ന് കേൾക്കുമ്പോൾ പോലും നമ്മൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാനാണ്, അതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്ന തരത്തിലാണ് നമ്മൾ ഉണ്ടാവുക അല്ലെ. മരണത്തിന് നമ്മൾക്ക് ആർക്കും ഇഷ്ടമല്ല മരണത്തിനെ കുറിച്ച് കേൾക്കാനായിട്ട്. ഇതാണ് എനിക്കും ഏറ്റവും അതിശയകരമായിട്ട്. സ്വയം അടുത്ത നിമിഷത്തിൽ നമ്മുടെ മരണം ഉണ്ടാവാം. അങ്ങനത്തെ ആൾക്കാർ പോലും നമ്മൾ ഒരിക്കലും മരണമില്ലാത്ത ചിരഞ്ജീവികളാണ് എന്നാണ് വിചാരിക്കുന്നത് എന്നാണ് അതാണ് പറയുക യുധിഷ്ഠിരൻ. അതുപോലെയാണ് നമ്മുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ പക്ഷേ ഇവിടെ എന്താണ് ഇവിടെ കാണിക്കുന്നത്? ആരെയാണ്? ഭീഷ്മദേവനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഭീഷ്മദേവൻ എങ്ങനെയാണ് ആ മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് അവസാനം അർജുനനോട് പറഞ്ഞിട്ട് അർജുനന്റെ ആ ശരങ്ങൾ കൊണ്ടുള്ള ആ ശയ്യ ഉണ്ടാക്കിയിട്ട് ഒരു കിടക്കമാരി ഉണ്ടാക്കിയിട്ട് അതിലാണ് കിടക്കുന്നത്. അപ്പം ഭീഷ്മദേവന് ഒരു വരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോൾ മാത്രം മരിച്ചാൽ മതി. കാരണം നമ്മളുടെ മാതിരിയല്ല, നമ്മൾക്ക് എപ്പോഴാ പോകേണ്ടത് നമ്മൾക്ക് അറിയില്ല. പക്ഷെ ഭീഷ്മദേവർക്ക് എപ്പോഴാണോ ഭീഷ്മദേവർക്ക് മരിക്കണം എന്ന് ആഗ്രഹം അപ്പം മരിക്കാം. അങ്ങനത്തെ ഒരു വരാണ് ഭീഷ്മർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഉത്തരായണം കാത്താണ് കടന്നിരുന്നത് ഭീഷ്മദേവര് അവിടെ.
അപ്പൊ ഇതിൽ ഉത്തരായണത്തിന്റെയും ദക്ഷിണായനത്തിന്റെയും കാര്യമൊക്കെ ഇതിന്റെ ബാക്ക് അടുത്ത ശ്ലോകങ്ങൾ വരും കേട്ടോ. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞിട്ട് എല്ലാവരും കാണുകയാണ്. അപ്പൊ എന്താണ് അവരെ മരണത്തിന്റെ പ്രത്യേകത? അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ്? ഭഗവാന് മുമ്പിൽ കണ്ടുകൊണ്ട്. വിഷ്ണു സഹസ്രനാമം ആ സമയത്താണ് രചിക്കുന്നത് ഭീഷ്മദേവൻ. നിങ്ങൾക്ക് അറിയുമല്ലേ, വ്യാസം വസിഷ്ഠ നപ്താരം ശക്തേ പൗത്രമ കൽമഷം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ എന്താണ് വിഷ്ണു സഹസ്രനാമം ആ സമയത്താണ് മരിക്കുന്നതിന് മുമ്പാണ് ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് ഭീഷ്മദേവര് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൊല്ലിക്കൊണ്ട് ഭഗവാനെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് മോക്ഷം ലഭിക്കും. അപ്പൊ ഇവിടെ എന്താ, പക്ഷേ നമ്മളുടെ മരണം സമയത്ത് നമ്മൾ എങ്ങനെ ഉണ്ടാവും നമ്മൾക്ക് അറിയാൻ പറ്റുമോ? ഇതിൽ കുലശേഖര ആഴ്വാർ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ്, അദ്ദേഹം ഒരു ശുദ്ധഭക്തനായിട്ടുള്ള രാജാവായിരുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഇപ്പോൾ തന്നെ മരണം, എന്റെ ശരീരം നന്നായിരിക്കുമ്പോ തന്നെ എന്താണ് ഈ പ്രകൃതിയുടെ മനോഹാരിതയൊക്കെ ഒരു ഹംസത്തെ പോലെ താമരത്തണ്ടിലെ ആ ജലം, ഹംസങ്ങളുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും താമരപ്പൊയ്കയിലാണ് ഉണ്ടാവുക. അതില് ശുദ്ധമായിട്ടുള്ള ജലം കുടിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. താമരത്തണ്ടിലത്തെ ശുദ്ധമായിട്ടുള്ള ജലം എടുത്ത് കുടിക്കാനായിട്ട് ഹംസത്തിന് സാധിക്കും എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ പ്രത്യേകത. എത്ര ചെളിവെള്ളത്തിനുള്ളിൽ നിന്നും ശുദ്ധമായിട്ടുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കഴിവുണ്ട് ഹംസത്തിന്. അപ്പൊ ആ ഒരു തരത്തില് എല്ലാം ഒരു മരണമാണ് എനിക്ക് വേണ്ടത്. അതെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന സമയത്ത് എന്താ കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു മരണവേളയിലെ വാദം കഫവും പിത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് എന്റെ ശ്വാസകോശങ്ങൾ മുഴുവൻ കഫം നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരിക്കലും എനിക്ക് അങ്ങേ ഓർക്കാൻ സാധിക്കില്ലല്ലോ ഭഗവാനെ. അപ്പൊ അതുകൊണ്ട് ഞാൻ മരണസമയത്ത് അങ്ങേ ഓർത്താൽ മാത്രമാണ് എനിക്ക് അങ്ങയുടെ അടുത്ത് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് ഈ ആരോഗ്യത്തോടെ ഞാൻ പൂർണ്ണ യൗവനത്തിലിരിക്കുന്ന ഈ സമയത്ത് തന്നെ എനിക്ക് മരണം തരൂ. അപ്പോഴാണ് അങ്ങേ പ്രകീർത്തിച്ചുകൊണ്ട് എനിക്ക് മരിക്കാൻ സാധിക്കുള്ളൂ. മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ് കുലശേഖര ആഴ്വാരുടെ പറയുന്നുണ്ട്. അപ്പൊ മരണസമയത്ത് എങ്ങനെയാണ് ഭഗവാനെ നമ്മൾക്ക് ഓർക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മള് ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാൻ തുടങ്ങുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ആയിരിക്കുന്നവരും പരമപാവനരത്രേ. അപ്പൊ എന്താണ് പറയുന്നത്? ഒരു നിമിഷത്തില് നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യം ഒരിക്കലും നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. നിരന്തരമായി നമ്മൾ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിരന്തരമായിട്ട് ഭഗവത് നാമങ്ങൾ ജപിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മരണസമയത്ത് തീർച്ചയായിട്ടും നമ്മൾക്ക് ആ സ്മരണ വരും, ഭഗവാന്റെ സ്മരണ വരും. അപ്പൊ സ്മരണം, അതാണ് വിഷ്ണു സ്മരണം. നമ്മൾ പറഞ്ഞു അല്ലെ, പ്രഹ്ലാദനെ പോലെ വിഷ്ണു സ്മരണം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പോ സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവകമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യാതെ നമ്മൾക്ക് അവസാന നിമിഷങ്ങളിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് ഓർക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാബോധം ശീലിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രജപം നമ്മളുടെ ഒരു റൂട്ടീൻ ആക്കണം. ഡെയിലി നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം. അഹൈ തുകീ അപ്രതിഹത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് പ്രത്യേക ആഗ്രഹങ്ങളില്ലാണ്ട് നമ്മൾ ഏതെങ്കിലും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഭഗവാനെ സമീപിക്കേണ്ടത്. അതായത് ഭഗവാന്റെ അടുത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അപ്പൊ അതിനുവേണ്ടി പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പൊ അതിനുള്ള ഒരു പ്രാക്ടീസ് ആയിട്ടാണ് നമ്മൾക്ക് ഈ മനുഷ്യജന്മം തന്നിട്ടുള്ളത്. കാരണം വേറെ ഏത് ജന്മങ്ങളിൽ നിന്നും, ഏത് മൃഗങ്ങളുടെ ജന്മങ്ങളിൽ നിന്നും നമ്മൾക്ക് ഈ സ്മരണ കൊണ്ടുവരാൻ പറ്റില്ല. ഭഗവാന്റെ സ്മരണ കൊണ്ടുവരാൻ പറ്റുന്ന ജന്മം ഏതാണ്? മനുഷ്യജന്മമാണ്. അപ്പൊ നമ്മൾക്ക് ഒരുപാട് കാലങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിലപിടിപ്പുള്ള ജന്മമാണ് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പൊ ഇതിൽ ഭഗവാൻ കണ്ടീഷൻ തന്നു കഴിഞ്ഞു നമ്മൾക്ക് അല്ലെ. എന്താണ്? മരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ ആലോചിക്കണം, അപ്പോഴാണ് എന്റെ നാമത്തിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുര എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ അതൊരു പ്രാക്ടീസ് ആയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആ മരിക്കുന്ന സമയത്ത് അത് ഓർമ്മ വരും. എങ്ങനെയാണ് നമ്മൾ ഇതിനു മുമ്പത്തെ അധ്യായത്തിൽ പഠിച്ചൂലേ, എങ്ങനെയാണ് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കേണ്ടത്? ഭക്തിയോട് കൂടിയിട്ട്, ആദരവോട് കൂടിയിട്ട്. അപ്പൊ നമ്മളുടെ ഭാവം എങ്ങനെ ഉണ്ടാവണം? വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. അപ്പൊ ഹരേകൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കും ചിലരൊക്കെ കളിക്കോയി വേറെ പണിയൊന്നുമില്ല, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യും. ഒരു മൂവി ഇരുന്ന് കണ്ടുകൂടെ ഈ സമയം കൊണ്ട്? അവരെ നമ്മൾക്ക് ചിരിച്ചൂടെ, ആസ്വദിച്ചൂടെ എന്നൊക്കെ ചോദിക്കും.
അല്ലേ? അപ്പൊ ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ ലൈഫിൽ വരാം. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തിയോട് കൂടിയിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്നാണ് നമ്മളോട് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തരുന്ന ഉപദേശം. യം യം ഭാവി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്? ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇനി അടുത്തത്, ഇപ്പൊ നമ്മൾ ആദ്യത്തെ എന്താ പറഞ്ഞ? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളേബരം തം തമേവൈതി കൗന്ദേയ എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞത്? എന്താണ് മരണം ഇവിടെ പറഞ്ഞത്? അന്ധകാലേച്ച മാമേവ എന്ന് പറഞ്ഞത് എന്താണ്? പ്രയാതി സമദ്ഭാവം യാതി നാസ്തിത്ര സംശയം എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്നെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ തീർച്ചയായും എന്റെ അടുത്തേക്ക് എത്തുമെന്ന് പറഞ്ഞു. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഏത് സ്മരണയോട് കൂടിയാണോ നിങ്ങൾ മരിക്കുന്നത്, അങ്ങനത്തെ ഒരു ജന്മമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ശ്ലോകങ്ങളാണ് ഇതൊക്കെ. യം യം വാപി സ്മരൺ ഭാഗം. അപ്പൊ എന്താണ്? നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണോ, നമ്മള് ഒരു നായക്കുട്ടി നമ്മൾ ഭയങ്കര ഇഷ്ടമായിട്ട് വെച്ചിരുന്നു, മക്കളൊക്കെ വിദേശത്താണ്, നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന നായക്കുട്ടി, അതിനോടാണ് ഏറ്റവും വലിയ സ്നേഹം. പെട്ടെന്നാണുള്ള മരണമാണ്. അപ്പൊ മരിക്കുമ്പോൾ നമ്മൾ ആ നായക്കുട്ടിയാണ് നമ്മൾ ആലോചിച്ചെന്നുണ്ടെങ്കിൽ നായയായിട്ടാണ് നമ്മൾ അടുത്ത ജന്മം ജനിക്കുക എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ ഇവിടെ അജാമിളനെയാണ് കാണിക്കുന്നത് കേട്ടോ. അല്ല സോറി, ഭരത മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് വീണ്ടും ഒരു ജന്മത്തിൽ ഇവിടെ തന്നെ വന്ന് കഷ്ടപ്പെടേണ്ടി വരും. ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് സാധിക്കില്ല, ഭഗവാനെ അല്ല നമ്മൾ സ്മരിക്കുന്നത് എന്നുണ്ടെങ്കിൽ. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ സാത്വിക ഭാവത്തോടെ ജീവിക്കണം. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞൂലേ, സാത്വികമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കണം, ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ എന്താണ് ആധ്യാത്മിക എന്ന് പറയുന്നത്? എന്താണ്? നമ്മൾ സ്വയം എന്ത് ചെയ്യണം? ഭഗവത് സേവനങ്ങളിൽ മുഴുകണം, ഭഗവാനെ കുറിച്ച് സ്മരിക്കണം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ജന്മത്തില് നമുക്ക് വീണ്ടും ഇവിടെ വരേണ്ടി വരില്ല, നമ്മൾക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകാം. അതാണ് ആധ്യാത്മിക ദേഹം. ആധ്യാത്മിക ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും അവിടെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം വേറൊരു ശരീരം സ്വീകരിക്കും. ആ ശരീരം സ്വീകരിക്കുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരം കൂടിയാണ് പോകുന്നത്. പക്ഷെ ആധ്യാത്മിക ലോകത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും എല്ലാം ഇവിടെ വിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളുടെ ആ ആത്മാവ് മാത്രമാണ് പോകുന്നത്. ആ ആത്മാവിന് ഒരു വിരജാനദി ഉണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ആത്മീയ ആകാശം വരുന്നത്. ആ ആത്മീയ ലോകത്ത് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് ഭഗവാന്റെ തരത്തിലുള്ള ഒരു രൂപം, ആത്മീയ ശരീരം നമ്മൾക്ക് ലഭിക്കും. അതിന് നാശമില്ല. അതെന്താണ്? സത്ത് ചിത്ത് ആനന്ദമാണ് ആ ദേഹം എന്ന് പറയുന്നത്. നമ്മളുടെ ഈ ഭൗതിക ദേഹം എന്ന് പറയുന്നത് എന്താണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ സത്ത് ചിത്ത് ആനന്ദം ആയിട്ടുള്ള ഒരു ദേഹമാണ് നമ്മൾക്ക് അവിടെ ആത്മീയ ലോകത്ത് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് ഭഗവാന്റെ അതേമാരത്തെ ദേഹമാണ്, ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ അതിനെന്താണ് ചെയ്യേണ്ടത്? നിരന്തരം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭരത മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. ഭരത മഹാരാജാവ് എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം എന്താ പറയുന്നത്, അത്രയും വലിയ ഒരു രാജ്യത്തിന്റെ ഉടമയാണ്. അത്രേ ശുദ്ധഭക്തനായിരുന്നു. അത് ഭാവാ സ്റ്റേജിലാണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ ചൈതന്യ മഹാപ്രഭുവിനൊക്കെ ഭാവാ സ്റ്റേജ് എത്തുമ്പോൾ ആ യോഗമൂർച്ച എങ്ങനെയാണ് വരിക? ദേഹം പറിക്കണമാരി ഉണ്ടാവും, ബോധം കെട്ട് വീഴും. അവർക്ക് ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും, ഭഗവാന്റെ ലീലകൾ കാണാൻ സാധിക്കും. ആ ഒരു അവസ്ഥയിലുണ്ടായിരുന്ന രാജാവാണ്. എന്നിട്ട് രാജാവ് എന്ത് ചെയ്യുന്നുണ്ട്? അന്നത്തെ കാലത്ത് നമ്മൾ ആ വർണ്ണാശ്രമ ധർമ്മം ഇവര് ക്ഷത്രിയന്മാരെല്ലാം വളരെ കൃത്യമായിട്ട് പാലിച്ചിരുന്നു. അപ്പൊ അവര് ആ ഒരു സമയം എത്തുമ്പോ ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞിട്ട് എന്താണ് വാനപ്രസ്ഥം എന്നുള്ള ഇതിൽ വരികയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കാട്ടിൽ വരികയാണ്. കാട്ടിൽ വന്നിട്ട് ധ്യാനിച്ച് അവിടെ ഒരു ആശ്രമം, ഒരു കുടിലൊക്കെ കെട്ടി അവിടെ താമസിക്കുകയാണ്. എപ്പോഴും ഭക്ഷണമൊക്കെ വളരെ കുറച്ചു, എപ്പോഴും ഭഗവാന്റെ ചിന്തയായിട്ട് ഇരിക്കുന്ന സമയത്താണ് ആ രാജാവിന് എന്താ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു മാൻ, അപ്പൊ വയസ്സായിട്ട് ഏകദേശം മരിക്കാറാവണ ലെവലിൽ എത്തിയണു ആ രാജാവ്. വാനപ്രസ്ഥാണല്ലോ.
അപ്പൊ ഒരു തള്ളമാൻ പൂർണ്ണ ഗർഭിണിയായിട്ട് ഒരു മാൻ ഇങ്ങനെ വരികയാണ്. അപ്പൊ അതിന് പിന്നാലെ ആരുണ്ട്, ഒരു വേടൻ വരുന്നുണ്ട്. അപ്പൊ പേടിച്ചു ഓടിയിട്ടാണ് വരുന്നത് ഈ മാന്. അപ്പൊ അപ്പുറത്ത് ഇതാണ് നദിയാണ്. അപ്പൊ നദി കടക്കാൻ പറ്റൂല എന്ന് അമ്മാനിന്. എന്നാ പിന്നിലാണെന്നുണ്ടെങ്കിൽ കൊല്ലുമെന്നുള്ള പേടിയുണ്ട് ഈ വേടൻ വന്നു കഴിഞ്ഞിട്ട്. ആ ഒരു പേടിയിൽ വന്നു കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ആ മാൻ അവിടെ വീണ് പ്രസവിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ചാവുകയാണ് ചെയ്യുന്നത്. അവിടെ തന്നെ ദേഹം വെടിയും. അപ്പൊ അത് കഴിയുമ്പോൾ ഇത് കാണും. അപ്പൊ രാജാവ് തന്റെ രാവിലെ ഉള്ള വന്ദനമൊക്കെ ചെയ്യാൻ ഇരിക്കുന്ന സമയത്താണ് ഇത് കാണുന്നത്. അപ്പം എന്താണ്, ജസ്റ്റ് ബോണാണ് ആ മാൻകുട്ടിയിലെ. അപ്പൊ വളരെ സഹതാപം തോന്നും ആ രാജാവിന്. രാജാവ് പറയൂ, ഇതിനെ എങ്ങനെ കൊല്ലാൻ വിടുക എന്ന് പറഞ്ഞിട്ട് അതിനെ എടുത്തു കൊണ്ടുവന്നിട്ട് അതിന് പാല് കൊടുക്കുക, അതിനെ ശുശ്രൂഷിക്കുക. എപ്പോഴും പേടിയാണ് രാജാവിന്. എന്താണ്, അയ്യോ അതിനെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോകും, ഏതെങ്കിലും വേടന്മാർ വരുമോ, അല്ലെങ്കിൽ വന്യമൃഗങ്ങളെ ആക്രമിക്കുമോ. കാട്ടിലാണല്ലേ ഇവരുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെന്തായി, പോകെ ഭഗവാന്റെ ചിന്തയേക്കാൾ കൂടുതൽ മാനിന്റെ ചിന്തയാവും ആ രാജാവിന്. അങ്ങനെ മരിക്കുകയാണ്. ആ മരിക്കുന്ന സമയത്ത് അയ്യോ ഈ മാൻകുട്ടിക്ക് ആരും ഇല്ലല്ലോ എന്നുള്ള ഒരു സങ്കടത്തോട് കൂടിയിട്ടാണ് ആ രാജാവ് മരിക്കുന്നത്. അപ്പൊ അത് കാരണം അടുത്ത ജന്മം അവർക്ക് എന്താ കിട്ടുന്നത്, ഒരു മാനിന്റെ ജന്മം, മാനായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത് ഈ രാജാവ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും ബാബാ സ്റ്റേജിൽ എത്താന്ന് പറഞ്ഞാൽ നേരെ ഭഗവതാമത്തിലേക്ക് പോകേണ്ട ആളാണ്. അപ്പൊ അവിടെ നിന്ന് എവിടേക്ക് താഴേക്ക് പോയി, ഒരു മാന്റെ മൃഗജന്മം എടുക്കേണ്ടി വന്നു ആ രാജാവിന്. എന്നിട്ട് ആ മാൻ വന്നിട്ട്, പക്ഷെ അത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള രാജാവായതുകൊണ്ട് ആ മാനിന് പൂർവ്വജന്മ സ്മരണയുണ്ടാവും. കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയൊക്കെയാണ് അബദ്ധം പറ്റിയതെന്ന് മനസ്സിലാവും, തെറ്റ് പറ്റി എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ആ മാൻ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആശ്രമങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ജീവിക്കുന്നത്. അപ്പൊ എപ്പോഴും ഭഗവത് നാമം കേൾക്കണം. അങ്ങനത്തെ സ്വയം ചൊല്ലാൻ പറ്റില്ല, പക്ഷെ കേൾക്കാലോ മാനിന്. അപ്പൊ അങ്ങനെ ആശ്രമങ്ങളെ ചുറ്റിപ്പറ്റി ജീവിച്ച് അവസാനം ആ മാൻ എന്റെ ഇത് ജീവൻ പോകുമ്പോ എന്തായിട്ട് വരും, വീണ്ടും ഒരു മനുഷ്യജന്മം അദ്ദേഹത്തിന് കിട്ടുകയാണ്. നല്ലൊരു കുടുംബത്തിലാണ് ജനിക്കുന്നത്. പക്ഷെ പൂർവ്വജന്മ സ്മരണയുള്ളത് കൊണ്ട് ആ രാജാവ് ഭരതൻ തന്നെയാണ് വീണ്ടും. ആ ഭരതൻ രാജാവ് എന്ത് തീരുമാനിക്കും, ഞാൻ ഒരാളുമായിട്ടും ഒരു കോണ്ടാക്ടും വെക്കില്ല, ഇനി എനിക്ക് ഒരാഗ്രഹങ്ങളും വേണ്ട, എനിക്ക് ഭഗവത്ധാമത്തിലേക്ക് പോകണമെന്ന് ഉറപ്പിച്ചിട്ട് ഒരു പൊട്ടന്റെ മാതിരി, ബാക്കി എല്ലാവരും എന്തോ എന്താ പറയാ ബുദ്ധിയില്ലാത്ത ഒരാള് എന്ന ലെവലിൽ തള്ളിക്കളിയില്ലേ, ആ ഒരു ലെവലിലുള്ള ജീവിതമാണ് നയിക്കുന്നത്. ആ ജന്മത്തിൽ നിന്ന്, ഈ മൂന്നാമത്തെ ജന്മത്തിൽ നിന്നാണ് ഈ മഹാരാജാവിന് ആക്ച്വലി ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതാണ് നമ്മളുടെ അപ്പൊ മരണസമയത്തെ നമ്മുടെ സ്മരണ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കണ്ടോ, തസ്മാ സർവേഷു കാലേഷു മാമനുസ്മരയുത്യ ച മയ്യർപ്പിതമനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ അസംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അപ്പൊ എന്താണ് പറയുന്നത്, എന്റെ രൂപത്തിൽ മാമേ വൈശ്യസ്യ അസംശയഃ, എന്നെ നീ എപ്പോഴും ഓർക്കുക. ഏത് രൂപത്തില്, ശ്രീകൃഷ്ണ രൂപത്തില്. അതോടൊപ്പം തന്നെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. പക്ഷെ ഇതിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അർജുന നീ എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് എന്നെ ഓർത്തുകൊണ്ടിരിക്കുക എന്നല്ല ഭഗവാൻ പറയുന്നത്. അതോടൊപ്പം എന്ത് ചെയ്യണം, തന്റെ കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത്. നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് ഒരു സ്ഥലത്ത് പോയിരുന്ന് വെറുതെ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുക എന്നല്ല ഭഗവാൻ പറയുന്നത്. എന്നാണ് അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചു വരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നീ എല്ലാ കർമ്മങ്ങളും നീ എനിക്ക് വേണ്ടി സമർപ്പിക്കുക. അതായത് നിനക്ക് വേണ്ടിയല്ല, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്, എന്റെ കടമയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുക. ആ പ്രവൃത്തി ആർക്ക് സമർപ്പിക്കണം, ഭഗവാന്. ഓരോ സമയവും നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഹരേ കൃഷ്ണ മന്ത്രം മുഴങ്ങുന്ന മാതിരി നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നാൽ അത് തീർച്ചയായിട്ടും ഭഗവാനുള്ള ഒരു സമർപ്പണമായിട്ട് മാറും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ അന്ധകാലേച്ച മാമേവ, അപ്പൊ മരിക്കുന്ന സമയത്ത് എന്നെ ഓർത്തു കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് വരാം എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത് എന്താ പറയുന്നത്, തസ്മാ സർവേഷു കാലേഷു, എല്ലാ കാലവും എന്നെ സ്മരിക്കുക, അതോടൊപ്പം നിന്റെ നിയത കർമ്മങ്ങൾ ചെയ്യുക. ഇതിപ്പോ രണ്ടാമത്തെ ഇൻസ്ട്രക്ഷൻ ആണ് നമ്മൾക്ക് തരുന്നത് കേട്ടോ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അതാണ് പറയുന്നത്, നമ്മളൊരു കുക്ക് ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് നമ്മൾ പ്രസാദം വെക്കണം അല്ലേ. അപ്പൊ ആ കുക്ക് ചെയ്യുമ്പോൾ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുക. ആ ജപിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അത് വരുമ്പോൾ അത് കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുന്നതാണ് പറയുന്നത്. നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും ഭംഗിയായിട്ട് വരും, അതിന്റെ ടേസ്റ്റും അത്രയും നന്നായിട്ടുണ്ടാവും, ഏത് പ്രവൃത്തിയാണെങ്കിലും. അപ്പൊ ഉള്ളിൽ നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾക്ക് ചെയ്യാം.
ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേകൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ എന്താ പറയുന്നത്? ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാൻ. അപ്പൊ ഇത് ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾക്ക് പാപങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എപ്പോഴും ഭഗവത് സ്മരണയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ഒരു പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ടാവും എപ്പോഴും. അപ്പൊ മനോബുദ്ധികളെ ഭഗവാനിൽ അതുപോലെ തന്നെ നമ്മുടെ ചിന്തയിൽ എപ്പോഴും ഭഗവാന്റെ ചിന്തയാണ് വരണമെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ മറ്റുള്ളവരെ പറ്റി തെറ്റായിട്ട് നമ്മളൊന്നും ആലോചിക്കില്ല എന്ന് മനസ്സിലാക്കണം. ഭൗതിക കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ കുറയും അല്ലെ. അപ്പൊ അവരെ പറ്റിയിട്ട് ചിന്തിക്കാനോ അവരെന്താണ് നമ്മൾ ചെയ്തത്, അവരെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, ആ ദേഷ്യം, വെറുപ്പ്, അതൊന്നും നമ്മുടെ ഉള്ളിൽ വരില്ല. നമ്മൾ ഇതിനേക്കാളും വലുതായിട്ട് എന്താ ഉള്ളത്? എപ്പോഴും ഒരു ഭഗവത് സ്മരണ ഉണ്ടാവും. അപ്പൊ അത് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, മറ്റുള്ളവർ നമ്മളോട് ചെയ്യുന്ന തെറ്റുകൾ പോലും നമ്മൾക്ക് നിസ്സാര രൂപത്തിൽ തള്ളിക്കളയാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ടെൻഷൻ വരില്ല. അതാണ് നമ്മൾക്ക് നടക്കുന്നത്. അപ്പൊ മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം എന്താണ് ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കും. എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത് നമ്മൾക്ക് ആലോചിക്കാം അല്ലെ. അപ്പൊ എന്താണ്, ഒരു അമ്മ ഇപ്പൊ ആദ്യം തന്നെ ഒരു ചെറിയ കുട്ടി LKG പഠിക്കുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കൂ. ആ കുട്ടിയെ നമ്മൾ സ്കൂളിലേക്ക് വിടുകയാണ്. ആദ്യത്തെ ദിവസമാണ് കേട്ടോ, സ്കൂളിന്റെ ആദ്യത്തെ ദിവസമാണ്. അപ്പൊ ഇതുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല അമ്മയും മോനും തമ്മിൽ. അപ്പൊ ആ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? കുട്ടിയെ വിടുമ്പോ കുട്ടിയും കരച്ചിലായിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളെ കാണുമ്പോൾ സന്തോഷമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവാം. അപ്പൊ തിരിച്ചെത്തുന്നവരെ അമ്മയുടെ ഉള്ളിൽ എന്തായിരിക്കും? എന്റെ മകൻ എന്താണാവോ ചെയ്യുന്നുണ്ടാവുക, അവിടെ കരയുന്നുണ്ടാവുമാവോ, ഇനി മറ്റുള്ള കുട്ടികളെ എങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടാവുമാവോ, ഭക്ഷണം കഴിച്ചാവോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ അതനുസരിച്ച് നമ്മളൊരു സെറ്റിയിലിരുന്ന് ഒരു സോഫയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് ആലോചിച്ചിരിക്കുകയാണോ നമ്മൾ ചെയ്യുക? അല്ല. അതോടൊപ്പം അമ്മ എന്തുണ്ട് ചെയ്യുന്നുണ്ടാവും? വീട്ടിലത്തെ പണികൾ ചെയ്യുന്നുണ്ടാവും, വീട് ക്ലീൻ ചെയ്യുന്നുണ്ടാവും, എന്താണ് ഭക്ഷണം വെക്കുന്നുണ്ടാവും, ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും, തുണികൾ കഴുകുന്നുണ്ടാവാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. അതോടൊപ്പം മനസ്സിൽ സ്മരണ മുഴുവൻ ആരുടെയാണ്? മകന്റെയാണ്. അപ്പൊ അതിന് പകരം നമ്മളോട് ഭഗവാൻ എന്താ പറയുന്നത്? നിങ്ങൾ എല്ലാ പ്രവൃത്തികളും ചെയ്യൂ, പക്ഷെ ഉള്ളിൽ എന്നെ ഓർക്കൂ. നിങ്ങളുടെ മകനെ പോലെ, അത് നിങ്ങളുടെ സുഹൃത്തായിട്ട് എല്ലാ ജന്മങ്ങളിലും ഉണ്ടാവാൻ പോകുന്നത് ഞാനാണ്. അപ്പൊ എന്നെ കുറിച്ച് ഓർക്കൂ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അത് ഈസിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ഹരേകൃഷ്ണ മന്ത്രം നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം. ഭഗവാന്റെ ലീലകളെ കുറിച്ച് ആലോചിക്കുക, എന്നിട്ട് നമ്മൾ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ഭഗവാന് സമർപ്പണമാണ്. അഭ്യാസ യോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്റെ മനസ്സിൽ സ്മരിക്കുന്നത്, അലയോ പാർത്ത, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എന്താ പറയുന്നത്? പരമദിവ്യ, എല്ലാത്തിന്റെയും ഉറവിടമായിട്ട്, എല്ലാ ആധാരമായിട്ട് ഭഗവാനെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, ആ ഭഗവാനെ നമ്മൾ ധ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിന്റെ മാർഗത്തിൽ വ്യതിചലിക്കാതെ തുടർച്ചയായി എന്റെ മനസ്സിൽ സ്മരിക്കുന്നത്, അയാൾ തീർച്ചയായും എന്നെ പ്രാപിക്കും. നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരും കേട്ടോ. അപ്പം ശ്ലോകം 8:8 എന്താണ് ഭഗവാൻ പറയുന്നത്? എന്താ പറയുന്നത്? ആരാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ ധ്യാനിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ സ്മരിക്കുന്നത്, അയാൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ധാമം പ്രാപിക്കും, ഭഗവാന്റെ അടുത്ത് എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഓരോ നിമിഷവും ഭഗവാനെ ആലോചിക്കുക എന്നാണ് പറയുന്നത്. കവിം പുരാണമനുശാസിതാരം അണോരണീയാം സമനു സ്മരേദ്യഃ സർവസ്യ ദാതാരമചിന്യ രൂപം ആദിത്യവർണം തമസപരസ്താത്. സർവജ്ഞനും. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്? എല്ലാ സമയവും ഭഗവാനെ സ്മരിക്കുക, ഏകാഗ്രതയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു അല്ലേ. വ്യതിചലിക്കാതെ എന്ന് പറഞ്ഞാൽ മാറ്റമില്ലാതെ, എല്ലായ്പ്പോഴും എന്നാണ് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ ഈ ശ്ലോകത്തിൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും. സർവജ്ഞൻ, എല്ലാം അറിയുന്നത് ആർക്കാണ്? ഈ ലോകത്തെ സൃഷ്ടിച്ചത് ഇതാരാണ്? ഭഗവാനാണ്. ഈ ലോകത്തിൽ ഓരോ സൃഷ്ടികളും ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഈ ലോകത്തിലുള്ള ഓരോരുത്തരെ കുറിച്ചും അറിയുന്നത് ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ നമ്മളുടെ ഒരു അമ്മയും ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കാണ് അറിയാലേ. കാരണം ജനിക്കുമ്പോൾ തൊട്ട് ആ കുട്ടിയുടെ ഓരോ മാനറിസങ്ങൾ, എപ്പോഴാണ് കരയുക, എന്താണ് ഇഷ്ടം, ഇതെല്ലാം അമ്മയ്ക്ക് അറിയുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ അമ്മ രൂപത്തിലല്ലേ ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരമ്മയ്ക്ക് മക്കളെ കുറിച്ച് അറിയാതിരിക്കൂ? അപ്പൊ ഈ ഓരോന്നിനെ കുറിച്ചും എല്ലാം അറിവുള്ളത് ആരാണ്? ഭഗവാനാണ്. അതാണ് സർവജ്ഞൻ. ഇനി ആദി പുരുഷൻ, ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാനാണ് ഏറ്റവും ആദ്യത്തെ പുരുഷൻ അല്ലേ. ഈ സർവനിയന്താവും, അതുപോലെ തന്നെ ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അത് നമ്മളെ പറഞ്ഞു, മത്തപ്പരതരം നാന്യ പറഞ്ഞു അല്ലെ. ഒരു എന്താണ്, നൂലില് മണികൾ കോർത്ത പോലെ ഈ പ്രപഞ്ചങ്ങളെ മുഴുവൻ അതേ സ്ഥാനത്ത് നിലനിർത്തുന്നത് ആരാണ്? ഭഗവാനാണ് അല്ലെ.
അതുപോലെ അണുവിനേക്കാൾ ചെറുത്, ഭഗവാന് അണുവിനേക്കാൾ ചെറുതാവാനായിട്ട് സാധിക്കും. കാരണം ഉത്തരയുടെ ഗർഭത്തില് എന്താണ് പരീക്ഷിത് മഹാരാജാവ്, അപ്പം അശ്വത്ഥമാവ് വന്നിട്ട് ബ്രഹ്മാസ്ത്രം അയക്കും. അപ്പൊ ആ സമയത്ത് ഉത്തര പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എന്നെ രക്ഷിക്കണം, അങ്ങല്ലാതെ വേറെ ശരണമില്ല എന്ന് പ്രാർത്ഥിക്കും. പാഹി പാഹി മഹാബാഹു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കും. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ കൃഷ്ണൻ വന്നു കഴിഞ്ഞിട്ട് എന്താണ്, അത്രയും ചെറിയൊരു രൂപത്തില്, ഒരു തള്ളവിരലിന്റെ വലിപ്പമുള്ള ആ രൂപത്തില് ആ ഉത്തരയുടെ ഗർഭത്തിന്റെ ഉള്ളിൽ കയറുകയാണ്. എന്നിട്ട് ആ ഗർഭത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അണുവിനേക്കാൾ ചെറുതായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ന് പറയുന്നത് എന്താണ്, ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ് അല്ലെ. അത് എത്രയാന്ന് പറഞ്ഞത്, ഒരു തലമുടി നാരിടയുടെ ഒരു 10,000-ത്തിൽ ഒരു അംശമാണ്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിൽ ചെറുതാവാൻ പറ്റും, ഏത് രൂപത്തിൽ വേണമെങ്കിൽ വലുതാവാൻ പറ്റും. എത്രയും കനം കുറഞ്ഞ് ഭാരം കുറഞ്ഞവനാവാൻ പറ്റും, ഭാരം കൂടിയവനാവാനും പറ്റും എന്നുള്ളതാണ്. ഖടാസുരന്റെ സമയത്ത് എന്താണ്ടായത്, ഒരു കുട്ടി പിന്നെന്തായ ആ ഭാരം കൂടി കൂടി വന്നിട്ട് ആണല്ലേ തൃണാവർത്ത വൃത്തത്തിലും അങ്ങനെയാണ്. എന്നിട്ട് തൃണാവർത്തൻ താഴേക്ക് വീഴുകയാണ് ചെയ്യുന്നത്, ഭാരം സഹിക്കാൻ പറ്റാണ്ട് കുട്ടിയുടെ ഭാരം അല്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ എന്ത് വേണമെങ്കിൽ ആവാനായിട്ട്. അതുപോലെ തന്നെ സകലതിന്റെയും പരിപാലകനാണ്, എല്ലാം സംരക്ഷിക്കുന്നത് ആരാണ്, എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന ഭഗവാനാണ്. നശിപ്പിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നശിപ്പിക്കാനും കഴിയുന്നത് ആർക്കാണ്, ഭഗവാനാണ്. അതിന് ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ, ഈ ഭൗതിക പ്രകൃതിക്കൊക്കെ മേലെയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ഒരു വ്യക്തി എന്നുള്ള ലെവലിലാണ് ആര് ധ്യാനിക്കേണ്ടത്, ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പൊ ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ആ ശ്യാമസുന്ദര രൂപത്തെ ആരാധിക്കണം. അതെങ്ങനെ, സർവജ്ഞനും ആദിപുരുഷനും സർവ്വനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ആ ഭഗവാനെയാണ് നമ്മൾ മനസ്സിൽ ധ്യാനിക്കേണ്ടത്. അപ്പൊ ഇവിടെ നോക്കൂ, ഇത് നമ്മളോട് മാത്രമല്ല പറയുന്നത്. ബ്രഹ്മാവ് എന്താ ചെയ്യുന്നത്, ബ്രഹ്മാവ് എപ്പോഴും അനന്തശേഷസായി ആയിട്ടുള്ള ആ ഭഗവാനെയാണ് ആരാധിക്കുന്നത്. ഇവിടെ ശിവദേവന് നോക്കൂ, അവൻ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ തന്നെയല്ലേ, 4 ചതുർഭുജ രൂപത്തിലുള്ള മഹാവിഷ്ണുവിനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ മാത്രമല്ല, ദേവന്മാരെല്ലാവരും എപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്ന് കാണിക്കുകയാണ് ഇവിടെ. പ്രയാണകാലേ മനസാ ചലേന പത്യായുക്തോ യോഗ ബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സദം പരം പുരുഷമുപൈതി ദൈവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇത് ഒരു യോഗിയാണെങ്കിൽ എങ്ങനെയാണ്, ആ യോഗിയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ എന്താണ്, പ്രാണായാമ, പ്രത്യാഹാര, അതെല്ലാം നമ്മൾ പറഞ്ഞു. അവസാനം സമാധി. ആ സമാധി ലെവലിൽ എത്തുമ്പോൾ എന്താണ് ചെയ്യുന്നത്, ഭ്രൂമധ്യത്തിൽ, ഭ്രൂ എന്ന് പറയുന്നത് നമ്മളുടെ പുരുകാണ്. ആ പുരുകത്തിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഈ സ്ഥലത്തിനാണ് ഭ്രൂമധ്യം എന്ന് പറയുന്നത്. അവിടെ മനസ്സ് കേന്ദ്രീകരിച്ച് പ്രാണവായുവിനെ ഉറപ്പിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത് അവർക്ക്, ശരിക്കും സമാധിയിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക്. അപ്പൊ എന്നിട്ട് ഭഗവാനെ സ്മരിക്കുക. ആ ഒരു രൂപത്തിൽ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്തിരുന്ന ഭഗവാനെ സ്മരിക്കുകയാണ്. അത് പരമാത്മ രൂപത്തിൽ, ചതുർബാഹു രൂപത്തിലുള്ളതാണ് സാധാരണ യോഗികൾ സ്മരിക്കുന്നത്. ആ സ്മരണ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് പരമപുരുഷന്റെ അടുത്ത് എത്താൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ പറയുന്നത് അജാമിളനാണ് കേട്ടോ. അജാമിളന്റെ സ്റ്റോറിയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ എന്താ വരുന്നത്, അജാമിളൻ എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണനാണ്. നല്ല 20 വയസ്സ് വരെ ഒരു ഉത്തമ ബ്രാഹ്മണനാണ്. എല്ലാ പൂജാകർമ്മങ്ങളൊക്കെ സ്ഥിരമായിട്ട് നന്നായിട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഒരു തവണ കാട്ടിന്റെ അടുത്താണ് അവരുടെ വീട് ഉള്ളത്. ഭാര്യയുണ്ട്, അമ്മയുണ്ട് വീട്ടില്. അപ്പം അത് കഴിഞ്ഞ് അജാമിളൻ ഒരു ദിവസം പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്, ആ കാട്ടിന്റെ ഉള്ളിലേക്ക് വരികയാണ്, ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഒരു സ്ത്രീ, അല്ല ഒരു വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി ആലിംഗനം ചെയ്യുന്ന ഒരു രീതിയിൽ കാണുന്നത്. അതീവ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഈ അജാമിളന് ഈ സ്ത്രീയിൽ ഒരുപാട് ആകർഷണം വരികയാണ്, മറക്കാൻ സാധിക്കുന്നില്ല വീട്ടിലേക്ക് പോയിട്ട്. അത് കഴിഞ്ഞ് 2-3 ദിവസമൊക്കെ ശ്രമിച്ചു നോക്കും, ഒരു രക്ഷയില്ല. അവസാനം ഈ സ്ത്രീ എങ്ങനെയെങ്കിലും പ്രാപിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ട് അവര് അടുത്ത് വരികയാണ്. അപ്പൊ അവര് പറയും എനിക്ക് വിരോധമില്ല, ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സാധിച്ചു തരികയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അജാമിളുടെ കൂടെ വീട്ടിലേക്ക് വരികയാണ്. അതിന്റെ ദുഃഖത്തിലെ ഭാര്യയും അമ്മയൊന്നും ഇല്ലാണ്ടാവും, എല്ലാവരും മരിക്കും, ആ ലെവലിൽ പോകും. അവസാനം ഈ അജാമിളൻ ഈ സ്ത്രീയുടെ കൂടെ ഭാര്യയാക്കി ജീവിക്കാൻ തുടങ്ങും. അപ്പൊ എങ്ങനെയാണ്, അവർക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും മദ്യം കുടിക്കണം, അതുപോലെ തന്നെ എന്താണ് നോൺ വെജ് അങ്ങനത്തെ സാധനങ്ങളാണ് ഭക്ഷണങ്ങൾ ഇഷ്ടം. അതിനൊക്കെ വേണ്ടിയിട്ട് ആ സ്ത്രീയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ തെറ്റുകളും ചെയ്യാണ് അജാമിളൻ. ചെയ്യാത്ത തെറ്റില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, കൊള്ളയടിക്കുക, പണം വേണ്ടേ അതിന് വേണ്ടിയിട്ട്. സാധാരണ ബ്രാഹ്മണന്മാര് പണം ശേഖരിക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പൊ അങ്ങനെ അവസാനം എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ അവസാന വേളയില് എന്താ വരുന്നത് കണ്ടോ,
ഇവര് വരികയാണ്, യമദൂതന്മാര് വരികയാണ് അവിടേക്ക്. അത് അജാമിളനെ കൊണ്ടുപോകാനായിട്ട് മരിക്കുന്നു. അപ്പോൾ അവസാനം എന്താ ഉണ്ടാവുന്നത്, ഒരു 70 വയസ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 80 വയസ്സിന്റെ സമയത്ത് അജാമിളന് ഒരു കുട്ടി ഉണ്ടാവുന്നുണ്ട് ഈ വേശ്യസ്ത്രീയില്. ആ കുട്ടിക്ക് നാരായണൻ എന്നുള്ള പേര് കൊടുക്കുകയാണ് അജാമിളൻ. അപ്പൊ എപ്പോഴും ഈ കുട്ടിയെ ഭയങ്കര ഇഷ്ടം, ചെറിയ കുട്ടിയാണ്, 2 വയസ്സ് ആ പ്രായം ആവണേ ഉള്ളൂ. അപ്പോ ആ കുട്ടി എപ്പോഴും കൊഞ്ചിച്ചുകൊണ്ടിരിക്കും, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവസാനം വയ്യാണ്ടായി, കിടക്കയിലായി, മരിക്കണ ലെവലെത്തും. അപ്പൊ ഈ കുട്ടി ചെറുതാണ്. അപ്പൊ ആ സമയത്താണ് മരണത്തിന് തൊട്ട് മുമ്പ് യമദൂതന്മാർ വരും. അത്രയും പാപങ്ങളാണല്ലോ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അമ്മയുടെയും ഭാര്യയുടെ ഒക്കെ മരണത്തിന് കാരണം കൂടി ആയിട്ടുണ്ട് അജാമിളൻ. അപ്പൊ അതുകൊണ്ട് അവര് വന്നു കഴിഞ്ഞപ്പോ അജാമിളന്റെ ഏറ്റവും ഇഷ്ടം ആരാണ്? ഈ കുട്ടിയാണ്. ഈ കുട്ടിയെ മറക്കാൻ സാധിക്കില്ല. അപ്പൊ നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്. കുട്ടിയെ കാണണം, മരിക്കാൻ പോവാണെന്ന് മനസ്സിലായി ഏകദേശം. കുട്ടിയെ കാണാൻ വേണ്ടി നാരായണ നാരായണ എന്ന് വിളിക്കുകയാണ്. ഒരു സെക്കൻഡിൽ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ 4 വിഷ്ണുദൂതര് വരികയാണ്. അപ്പൊ വിഷ്ണുദൂതര് വരുമ്പോ ഇവര് ചോദിക്കും, അപ്പൊ ഈ യമദൂതന്മാർ വിഷ്ണുദൂതരെയൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഈ 2 കൂട്ടരെയും കൂടി പ്രസൻസ് ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. കാരണം തെറ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് യമദൂതന്മാർ വരും, മറ്റൊരു ഭഗവത് ഭക്തന്മാരുടെ അടുത്ത് വിഷ്ണുദൂതന്മാർ വരും. രണ്ടുപേരും കൂടിയുള്ള എന്താ പറയാ കാഴ്ച കൂട്ടിമുട്ടൽ അധികം ഉണ്ടാവില്ല. അപ്പൊ ഇവർക്കും ഒരു അത്ഭുതം, അതീവ സുന്ദരമായിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അവർ പറയും ഇത് ഞങ്ങളുടെ ആളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയും. അപ്പൊ അയാൾ അത്രയും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, യമരാജാവാണ് ഞങ്ങളെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞിട്ട് ഇവര് യമരാജാവിനോട് ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് ചോദിക്കും. അപ്പൊ പറയും അവിടെ ആരാണ് വന്നിട്ടുള്ളത്? അപ്പൊ പറയും ഏതോ ഇങ്ങനെ തിലകം വെച്ചിട്ടുള്ള നീല നിറത്തിലുള്ള ആൾക്കാരാണ്, ചതുർബാഹു ആണ്. അപ്പൊ പറയും വിഷ്ണുദൂതന്മാരാണ്. അപ്പൊ അവിടേക്ക് ഇനി നിങ്ങൾ പോണ്ട, നിങ്ങൾ തിരിച്ചു വന്നോളൂ. നമ്മുടെ യമരാജ അവരെ തിരിച്ചു വിളിക്കുകയാണ്. എന്നിട്ട് വിഷ്ണുദൂതന്മാരെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് അജാമിളന് ഒരു രണ്ടാമത് ഒരു ജന്മം കൊടുക്കണം, ഇത്രയും തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ വിഷ്ണുദൂതന്മാരെ കാണുമ്പോഴേ അവരെ തെറ്റ് ഉണരുകയാണ് അജാമിളൻ. എത്ര പാപങ്ങളാണ് ചെയ്തത്, ആദ്യം ആ സ്ത്രീയെ കണ്ടത് മുതൽക്ക് എന്തൊക്കെ തെറ്റുകൾ ചെയ്തു എന്നുള്ളത് ഓരോന്നായിട്ടൊരു ചലച്ചിത്ര മാതിരി അയാളുടെ മനസ്സിൽ വരും. അപ്പൊ പശ്ചാത്തപിക്കുകയാണ്. പറയും എന്നിട്ട് വിഷ്ണുദൂതന്മാരെ കാലത്ത് വീഴും, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല, എങ്ങനെയാണ് എനിക്ക് പാപമുക്തി കിട്ടുക എന്ന്. അപ്പൊ പറയും നിങ്ങൾ ഗംഗാതീരത്ത് പോയിട്ട് തപസ് ചെയ്തോളൂ, നിങ്ങൾക്കൊരു രണ്ടാമത് ചാൻസ് തന്നേക്കാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട് അവര് ഗംഗാതീരത്ത് വിട്ടിട്ട് ഇവര് പോവാണ്, വിഷ്ണുദൂതന്മാർ തിരിച്ചു പോവാണ്. അങ്ങനൊരു ജന്മം തിരിച്ചു കൊടുത്തിട്ട് ശരിക്കും മരിക്കേണ്ടതായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു പൂർണ്ണ ഒരു സന്യാസിയായിട്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവാന്റെ നാമത്തിലേക്ക് പോവാണ്. അപ്പൊ അത്രയും ചീത്ത പ്രവൃത്തി ചെയ്ത ആൾക്കാർക്ക് പോലും ഒരു തവണ ഭഗവത് ഭക്തി, അത് ആ 20 വയസ്സ് വരെയും അവർ ചെയ്ത ഭഗവത് ഭക്തിയുടെ ഫലമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസരം അവർക്ക് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾക്കും ഒരു രണ്ടാമത്തെ അവസരം ലഭിക്കുന്നുള്ളത് കൊണ്ട് എന്ത് കുറ്റങ്ങൾ വേണം നമ്മൾ ചെയ്യാമെന്നല്ല, പക്ഷെ അത്രയും കാരുണ്യമുള്ള ആളാണ് ഭഗവാൻ എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശക തസ്യാകം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനക. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭഗവാൻ എന്താ പറയുന്നത്, എപ്പോഴും അനന്യചേതാ സതതം. അപ്പൊ എന്താണ്, നിരന്തരമായിട്ട്, അതായത് ഒരു നിമിഷം പോലും ഒരു ദിവസം പോലും നമ്മൾ വിടാതെ മുടക്കമില്ലാതെ ഭക്തിയുത സേവനം ചെയ്യുക. അങ്ങനത്തെ ഒരാൾക്ക് തീർച്ചയായിട്ടും എന്റെ അടുത്തെത്താം എന്നാണ് ഇവിടെ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാനക സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ ഇതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഭൗതിക ലോകത്തിനെ ഭഗവാൻ എന്തെന്നാണ് പറയുന്നത്, എന്തായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്? ദുഃഖപൂർണവും അസ്ഥിരവും. ഭൗതിക ലോകത്തെ എന്താണ് പറയുന്നത്? ദുഃഖപൂർണവും അസ്ഥിരവുമാണ് എന്നാണ് പറയുന്നത്, ദുഃഖാലയമാണ് ആണ്. അപ്പൊ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. എങ്ങനെ ആണെങ്കിൽ ഭക്തിയോഗം കൊണ്ട് ഭഗവാന്റെ അടുത്ത് പോയ ആൾക്കാർ, അതായത് ഭക്തിയുള്ള സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് പോയ ആൾക്കാർക്ക് ഒരിക്കലും ഇവിടെ തിരിച്ചു വരേണ്ടി വരില്ല. അവിടെ നമ്മൾ പറഞ്ഞു യോഗികൾക്കാണെന്നുണ്ടെങ്കിൽ അവര് ആ പ്രകാശ വലയമായിട്ട് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് ബ്രഹ്മജ്യോതി വരയ്ക്ക് മാത്രമാണ് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടെ നോക്കൂ എങ്ങനെയാണ് ഭക്തിയോഗം ചെയ്യേണ്ടത്. ഇവിടെ നോക്കൂ, ഈ ഒരു സ്ത്രീയിലെ ഒരമ്മ പഴം വിൽക്കുന്ന അമ്മയാണ്. അപ്പൊ അവര് വന്നിട്ട് എന്താണ് ഭഗവാന്റെ അവിടെ വൃന്ദാവനത്തില് അവരെ വീടിന്റെ അവിടേക്ക് പോവാണ്. ഈ പഴം വിറ്റ് പോകുമ്പോ അപ്പൊ കൃഷ്ണൻ കാണൂട്ടോ. കൃഷ്ണന് പഴങ്ങൾ വേണം, നിറയെ പഴങ്ങളുണ്ട്, ആ കൂടയിൽ നിറച്ച് പഴങ്ങളാണ്. അപ്പൊ കുട്ടി ഡിമാൻഡ് ചെയ്യും, ഓടി വന്ന് തത്തല പിത്തല വന്ന് പറയും, എന്താണ് പറയും, എനിക്ക് വേണം എന്ന് പറയും പഴങ്ങള്. അപ്പൊ ഈ സ്ത്രീ പറയും, അപ്പൊ അമ്മയൊക്കെ വീട്ടിൽ എന്തോ ജോലിയുടെ ഉള്ളിലാണ്, അപ്പൊ കുട്ടി മാത്രമേ ഉള്ളൂ പുറത്തേക്ക് ഓടി വരുന്നത്. അപ്പൊ പറയും അപ്പൊ പഴം വേണമെന്ന് പറയുമ്പോൾ നിനക്ക് എന്തായാലും, ഈ അമ്മയ്ക്കാണെങ്കിൽ വയസ്സായ സ്ത്രീയാണ്, വൃദ്ധയ്ക്കാണെന്നുണ്ടെങ്കിൽ
ഈ കുട്ടിയെ കാണുമ്പോഴോ കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രയും ഭംഗി, അതിലിങ്ങനെ മുഴുക്കി പോവാണ്. അപ്പൊ പറയും നിനക്ക് എന്ത് വേണമെങ്കിൽ ഞാൻ തരാം, പക്ഷെ വെറുതെ തരാൻ പറ്റില്ലല്ലോ, നീ എനിക്ക് എന്തെങ്കിലും തരണം, നീ എനിക്ക് എന്തെങ്കിലും തന്നാൽ മാത്രമാണ് എനിക്ക് പഴങ്ങൾ തരാൻ പറ്റുള്ളൂ, ഞാൻ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഓടി ഉള്ളിൽ പോയിട്ട് അമ്മോട് പറഞ്ഞ് എന്താണ് അവിടുത്തെ ആ ഇത് ഗോതമ്പ് അങ്ങനെ വെച്ചിട്ടുണ്ടാവൂല്ലോ ധാന്യങ്ങള്, അതിൽ നിന്ന് ഒരു പിടി ധാന്യങ്ങൾ എടുത്ത് പുറത്തേക്ക് വരികയാണ് കുട്ടി. അത് നടന്നു വരുന്നതിന്റെ ഉള്ളിൽ പകുതി കൈയിന്റെ ഇടയിൽ കൂടെ ചോർന്ന് പോയി ഒരു 5-6 മണി ധാന്യങ്ങളേ ഉള്ളൂ. ആ ധാന്യങ്ങൾ അപ്പോ ഈ അവർക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വാത്സല്യം വരികയാണ് ഇതൊക്കെ കാണുമ്പോൾ, കുട്ടി നടക്കുന്നത് കാണുമ്പോഴും ആ ധാന്യങ്ങൾ കയ്യിൽ നിന്ന് ഇങ്ങനെ വീണ് പോണത് കാണുമ്പോഴൊക്കെ. എന്നിട്ട് അത് ആ 5-6 മണി ധാന്യങ്ങൾ ഈ കൊട്ടയിലിട്ടിട്ട് പറയും, ഇതാ നിങ്ങൾക്കുള്ള പ്രതിഫലം ഞാൻ കൊണ്ടു തന്നു, എനിക്ക് തന്നോളൂ ഇനിന്ന്. അപ്പൊ പറയും ഇനി ശരി, നീ ഈ പഴങ്ങൾ മുഴുവൻ നീ എടുത്തോളൂ കുട്ടി എന്ന് പറഞ്ഞിട്ട് ആ പഴങ്ങൾ മുഴുവൻ ഭഗവാന് സമർപ്പിച്ചിട്ട് അവർ പോവാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം അത് എം ടി ആണ്, വെയിറ്റ് ഇല്ല. കുറച്ച് സമയം കഴിയുമ്പോണ്ട് എന്തോ കൊട്ടയ്ക്ക് നല്ല ഭാരം ഉണ്ടല്ലോ, എന്താ ഈ കൊട്ടയിലുള്ളത് എന്ന് പറഞ്ഞിട്ട് താഴെ എടുത്ത് നോക്കുമ്പോൾ അത് മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ, രത്നാഭരണങ്ങളാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ ആ കാരുണ്യം എന്ന് പറയുന്നത്. ആ സ്ത്രീ ഒരാഗ്രഹത്തോടും കൂടിയിട്ടല്ല ഭഗവാന്റെ അടുത്ത് വന്നത്, അല്ലെ? അത് വിൽക്കണം, അത് അവരുടെ ദൈനംദിന ജോലിയാണ്. ഏത് വീട്ടിലാണെങ്കിലും അവർ പഴങ്ങൾ വിറ്റിട്ട് പോകും. എന്നാൽ ഭഗവാനിൽ നിന്ന് അവർ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല, ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, അല്ലെ? പക്ഷെ ഭഗവാൻ ചോദിച്ചു, അവർ പറഞ്ഞു അവർ എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. ആ 5-6 ധാന്യമണികൾക്ക് എടുത്തിട്ടാണ് അത് കുട്ടിയുടെ സന്തോഷത്തിന് വാങ്ങിയ മാതിരിയാണ് അവരത് വാങ്ങിക്കണത്, അല്ലെ? അവർക്ക് അതുകൊണ്ട് എന്താവാനാണ് ഈ 6 ധാന്യമണി വെച്ചിട്ട്? അപ്പൊ ബാക്കി ഫുൾ പഴങ്ങളാണ് കുട്ടിക്ക് സമർപ്പിച്ചത്. അപ്പോൾ നമ്മൾക്ക് ഒരു ഭൗതിക ആഗ്രഹങ്ങൾ കൂടാതെ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും 10 ഇരട്ടി, 100 ഇരട്ടി, 1000 ഇരട്ടി ആയിട്ടാണ് നമ്മൾ തിരിച്ചു തരിക എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. ഈ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? സ്വാർത്ഥ താല്പര്യമില്ലാത്ത ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്നാണ് ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും താഴെയുള്ള പാതാള ലോകം വരയ്ക്കും എല്ലാം ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണ്. എല്ലാവർക്കും കഷ്ടങ്ങളുണ്ട്. പിന്നെ കുറച്ചും കൂടി സുഖം കൂടുതലായിരിക്കും നമ്മൾക്ക് മേലെയുള്ള ഗ്രഹങ്ങളിൽ പോയാല്. പക്ഷെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും കഷ്ടമാണ്. അവിടെ സൂര്യ വെളിച്ചവും ചന്ദ്ര വെളിച്ചവും ഒന്നുമില്ല. അവിടെയുള്ള സർപ്പങ്ങളുടെ മേലുള്ള രത്നങ്ങളുടെ വെളിച്ചമാണ് അവർക്ക് കിട്ടുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാം പഴകിയതായിരിക്കും. കാരണം സൂര്യരശ്മി വരുമ്പോഴാണ് എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നത്. ആ സൂര്യരശ്മികൾ ഇല്ലാത്ത സ്ഥലത്ത് എല്ലാം പഴകിയ മാതിരിയാണ് ഉണ്ടാവുക എല്ലാ സാധനങ്ങളും. അപ്പൊ അങ്ങനത്തെ അത്രയും കഷ്ടമാണ് പാതാള ലോകങ്ങളിലേക്ക് പോകുമ്പോഴെന്നാണ് പറയുന്നത്. അപ്പൊ കുന്തിപുത്ര എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ഇനി സ്വർഗ്ഗലോകത്തിൽ പോവാം, അവിടെ പോയി ചന്ദ്രലോകത്തിൽ പോവാം, സൂര്യലോകത്ത് പോവാം, അവിടെയൊക്കെ പോയി സന്തോഷിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നെല്ലാം നമ്മൾക്ക് തിരിച്ചു ഇവിടെ ഭൂമിയിലേക്ക് തന്നെ വരണം. എന്നിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് ആ പുണ്യങ്ങൾ തീരുമ്പോൾ തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരണം. എന്നിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതും ഒരു മനുഷ്യജന്മം കിട്ടിയാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭക്തി സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്താണ്, എന്നാൽ ഒരു തവണ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു വരവില്ല നമ്മൾക്ക്. അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും, ബ്രഹ്മലോകം വരയ്ക്ക് പോയാലും സ്വർഗ്ഗലോകങ്ങളിൽ പോയാലും എല്ലാ ദേവതാ ആരാധനകളോട് കൂടിയിട്ട് അവരവരുടെ ലോകത്ത് നമ്മൾ പോയി കഴിഞ്ഞാല്, അത് ശിവലോകത്ത് പോയി കഴിഞ്ഞാലും അത് ഗണപതിയുടെ ലോകത്ത് പോയി കഴിഞ്ഞാലും, അപ്പൊ അങ്ങനത്തെ ഏത് ലോകങ്ങളിൽ പോയാലും നമുക്ക് തിരിച്ചുകൂടെ വരണം എന്നാണ് പറയുന്നത്. കാരണം അത് ഭൗതിക ലോകം പ്രളയം വരുമ്പോ ബ്രഹ്മാവിന്റെ ആ ഒരു ജന്മം അവസാനിക്കുന്ന സമയത്ത് എല്ലാം എന്താണ് ഉറങ്ങും, എല്ലാം നശിക്കുന്ന ലെവലിലാണുള്ളത്. പിന്നെ ഭഗവാൻ സൃഷ്ടി നടത്തുമ്പോഴാണ് വീണ്ടും ജന്മം ഓരോരുത്തർക്കും ലഭിക്കുന്നത്. അപ്പൊ എല്ലാം അതുകൊണ്ട് നമ്മൾക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ആനന്ദം ഇവിടെ കിട്ടാനായിട്ട് സാധിക്കില്ല. അതിന് ഭഗവത്ധാമത്തിലേക്ക് തന്നെ പോകണം. അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കലും എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പൊ ഭഗവാന്റെ ധാമത്തെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് എങ്ങനെയാണുള്ളത്? വേദാന്തികൾ എങ്ങനെയാണ്? അവ്യക്തമാണ്. നമ്മൾക്കത് ഇവിടെ ഇരുന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? അതുപോലെ അക്ഷയമാണ്, അത് ഒരിക്കലും നശിക്കാതാണ്. ഈ ബ്രഹ്മാവിന്റെ മരണം വരുമ്പോഴും ഇവിടെ ഈ ലോകങ്ങളൊന്നും നശിക്കില്ല. കാരണം ആത്മീയ ലോകത്തുള്ള ഏത് ലോകങ്ങളും, വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന ഭഗവാന്റെ ധാമവും നശിക്കുന്നില്ല. അവിടെ എല്ലാം സ്ഥിരമാണ്. അവിടെ ദുഃഖങ്ങളില്ല, അസുഖങ്ങളില്ല. അതുപോലെ അവിടെ എങ്ങനെയാണെന്ന് പറയുന്നത്? ചിന്താമണി ധാമമാണ് ഭഗവാന്റെ, ചിന്താമണി ധാമം എന്നാണ് പറയുക. ഓക്കെ, അവിടെ ചിന്താമണി രത്നങ്ങൾ കൊണ്ടാണ് അവിടുത്തെ എല്ലാ
അത്ര ഏറ്റവും വില പിടിച്ചുള്ള രത്നമാണ് ചിന്താമണി രത്നം എന്നാണ് പറയുക. അതുകൊണ്ടാണ് അവിടുത്തെ ഓരോ കെട്ടിടങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടുത്തെ സുരഭി പശുക്കളാണെന്നുണ്ടെങ്കിലോ എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതീവ അമൃതാണ്, അമൃതമാരത്തെ ടേസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ വൃക്ഷങ്ങളെല്ലാം കൽപ്പവൃക്ഷങ്ങളാണ്. ആ കൽപ്പവൃക്ഷങ്ങളോട് നമ്മൾ എന്ത് ഡിസയർ ട്രീ ആണ്. അതിന് ഒരു ഫലമല്ല, നമ്മൾ എന്ത് ചോദിച്ചാലും ആ വൃക്ഷങ്ങൾ തരും എന്നുള്ളതാണ്. നമ്മുടെ അലാവുദ്ദീനും അത്ഭുത വിളക്കിന്റെ മാജിക് ലാമ്പ് ഉണ്ടാവുമല്ലോ, അതുപോലെയാണ്. അതിനോട് എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടും. അങ്ങനത്തെ ഇതാണ് അവിടെ ഉള്ളത്. പിന്നെയോ ഭഗവാനെ ആരാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ആയിരക്കണക്കിന് ലക്ഷ്മിമാരാണ് അവിടെ ഭഗവാൻ ഉള്ളത്. അത്രയും മനോഹരമായിട്ടുള്ള ധാമമാണ് ചിന്താമണി ധാമം. ആ ധാമത്തിലേക്കാണ് നമ്മളെ ഭഗവാൻ വിളിക്കുന്നത് എന്ന് ആലോചിക്കണം. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തിരിച്ചു വരണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? പറയും ഇത്രയും കഷ്ടപ്പെട്ട് അയ്യോ ഒരു വീടുണ്ടാക്കണം, അതിനൊക്കെ കഷ്ടപ്പെട്ട് ഇരുന്ന് ഫൂളിഷ് ആയിട്ട് വീണ്ടും ഈ ജന്മം മൃത്യുജരാവിധിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും മനോഹരമായിട്ടുള്ള ഒരിക്കലും നശിക്കാത്ത പരമാനന്ദമായിട്ടുള്ള ഒരു ധാമം, അതും നിങ്ങളെ കൊണ്ട് നിർമ്മിച്ച ഒരു വീട് നമുക്ക് ആലോചിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ അങ്ങനത്തെ ഒരു ധാമത്തിലേക്കാണ് ഭഗവാൻ നമ്മളെ വിളിക്കുന്നത്. ആ ധാമം വിട്ടിട്ടാണ് നമ്മൾ ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കണം. വേദേഷു യജ്ഞേഷു തപസ്സു ജൈവാദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈത്തി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേദേഷു യജ്ഞേഷു തപസ്സു ജൈവ. അപ്പൊ ഭക്തിമാർഗം, ഇപ്പൊ നമ്മളിപ്പോ ഹരേകൃഷ്ണ മന്ത്രം, ഇപ്പൊ നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുക എന്നാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ, ഉപദേശം, മറ്റ് യജ്ഞങ്ങൾ ചെയ്യുന്നതിന് പകരം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമ്മൾ തപസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പൊ ഈ വാനപ്രസ്ഥം നമ്മൾ പറഞ്ഞില്ലേ, ഭരത മഹാരാജാവ്, ധ്രുവ മഹാരാജാവ് എല്ലാവരും കാട്ടിൽ പോയി തപസ് ചെയ്തിട്ടാണ് ഭഗവാനെ പ്രസാദിപ്പിച്ചത് അല്ലെ. അത്തരം തപസ്സുകളുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ വന്നിട്ട് എല്ലാവർക്കും ദാനം കൊടുക്കണം എന്നാണ് പറയുക. നമ്മൾ സമ്പാദിച്ച് ദാനം കൊടുക്കും. ആ ദാനങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ എന്താ പറയാ, യജ്ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. വേദങ്ങളെല്ലാം പഠിച്ച് എല്ലാം അത്രയും ജ്ഞാനം നമ്മൾ സമ്പാദിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾക്ക് കിട്ടും. ഏതുകൊണ്ട്? ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് എന്നാണ് പറയുന്നത്. ഇതെല്ലാം വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. എന്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ സമർപ്പിച്ച് ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ, അത് മുടങ്ങാണ്ട് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാക്കി എല്ലാ കർമ്മങ്ങളുടെയും ഫലം ഭഗവാൻ നമ്മൾക്ക് തരും എന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോകും. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അതോടൊപ്പം നമ്മൾക്ക് തോന്നും എല്ലാം ഭഗവാൻ നമ്മൾക്ക് കഷ്ടമാണ് തരാ. അല്ല, വസുധാമാവിന് കുചേലൻ എന്താ ചെയ്തത്? കുചേലൻ പോയിട്ട് പറഞ്ഞില്ല അല്ലെ, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു, ഇല്ല, അവില് മാത്രം കൊടുത്തു. അതും ഭഗവാൻ ബലം പിടിച്ച് വാങ്ങാണ് ചെയ്യുന്നത് അല്ലെ. എന്നിട്ട് എന്തെങ്കിലും ഡിമാൻഡ് ചെയ്തിട്ടുണ്ടോ? കുചേലൻ ഒന്നും ഭഗവാനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഭഗവാൻ എന്താണ് കുചേലൻ നീ വന്നതെന്ന് ചോദിച്ചിട്ടുമില്ല. സൽക്കരിച്ചു. അത്രയും സന്തോഷമായിട്ട് ഒരു ദിവസം ചെലവഴിച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോഴാണ് കാണുന്നത് അത്രയും രത്നമാളികയാണ് കിട്ടുന്നത്. അപ്പൊ നമ്മളുടെ ഭൗതിക ആവശ്യങ്ങളാണെങ്കിൽ കൂടി ഒരു ശുദ്ധഭക്തന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മൾക്ക് യോഗ്യത അനുസരിച്ചുള്ള എല്ലാം, യോഗ്യതയിൽ കൂടുതലുള്ള കാര്യമായിട്ട് നമ്മൾക്ക് ഭഗവാൻ നമ്മൾക്ക് എത്തിച്ചു തരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിന് വേറെ വേറെ പ്രയത്നങ്ങൾ നമ്മൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആ കൂടി നമ്മളോട് എന്താ ചെയ്യാൻ പറയുന്നത്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭക്തിയുതം ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് നാലാശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നീട് കളയാമെന്നത് അത്രേ കൃഷ്ണാബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ്? ഓരോ ഇതിലും ആദ്യത്തെ ബ്രഹ്മചര്യാണ് നമ്മുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ബ്രഹ്മചര്യത്തിൽ എന്താണ് നമ്മൾ പഠിക്കണം? അത് നമ്മുടെ സയൻസ് ഇതല്ല, സോഷ്യൽ സ്റ്റഡീസ് അല്ല. നമ്മൾ വേദങ്ങളെ കുറിച്ച് പഠിക്കണം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക എന്നുള്ളതാണ് ബ്രഹ്മചര്യത്തിന് നമ്മുടെ കടമ എന്ന് പറയുന്നത്. അതിനുശേഷം ഗൃഹസ്ഥാശ്രമത്തിലോ നമ്മൾ ഗൃഹസ്ഥാശ്രമം ചെയ്യുന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്യണം? പണം സമ്പാദിക്കുന്ന പണം ദാനം ചെയ്യണം എല്ലാവർക്കും, മറ്റുള്ളവരെ കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കി നടത്തണം. അതിനു കൂടിയുള്ള പണം നമ്മൾ സമ്പാദിക്കണം. പിന്നെയോ അടുത്തത് എന്താണ്? വാനപ്രസ്ഥത്തിൽ വരുമ്പോഴോ ഭഗവാനെ പൂർണ്ണമായും എല്ലാ ഇന്ദ്രിയങ്ങളും ഉള്ളിൽ അടക്കിക്കൊണ്ട് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കർക്കശമായ നിയമങ്ങളോട് കൂടിയിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ നിയമങ്ങളൊന്നും നമ്മൾക്ക് ഇതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണോ? അല്ല.
അതിനേക്കാൾ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് നമുക്ക് ഭഗവാനോട് കലിയുഗത്തിൽ പറയുന്നത് എന്താണ്? മന്ത്രം ജപിക്കൂ, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കൂ. ഭക്തനുമായുള്ള അതുപോലെ എന്താണ് ഒരു ഭക്തസംഘം ഉണ്ടാവുക. ഇപ്പൊ ഭരത മഹാരാജാവിന് എന്താ പറ്റിയതെന്നുണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് കാട്ടിലേക്ക് വന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാരുടെ ഒരു സംഘം ഉണ്ടായിരുന്നില്ല. അയ്യോ രാജാവേ, മാനിനെ ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷെ അങ്ങൾക്ക് ഇനി വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരുമായിരിക്കും, ഭക്തി സേവനങ്ങൾ മറന്നു പോകരുത് ആ രാജാവിനോട് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാല്. അപ്പൊ എപ്പോഴും നമ്മളൊരു ഭഗവത് സംഘം നമ്മുടെ കൂടെ ഉണ്ടാവണം. അത് നമ്മൾ കൂടെ ഇരുന്ന് ജപിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ജപിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരും അല്ലെ. അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് വരും അല്ലെ. ഇപ്പൊ നമ്മൾ ഒരുമിച്ചിരുന്നല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അപ്പൊ പൂർണ്ണമായും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തനെ പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾക്ക് ഇൻട്രസ്റ്റ് വരും. ഭഗവത്ഗീത പഠിക്കാൻ, അല്ലെങ്കിൽ ഭാഗവതത്തിൽ എന്താണ് പറയുന്നത് അറിയാനുള്ള ഇൻട്രസ്റ്റ് എല്ലാം നമ്മൾക്ക് പതിയെ പതിയെ വരും, ഗ്രാജുവലായിട്ട് വരും. അങ്ങനെ വന്ന് നമ്മളുടെ മനസ്സിലെ അശുദ്ധിയൊക്കെ മാറിയിട്ട് നമ്മളുടെ കറകളെല്ലാം നീങ്ങി നമ്മൾ ശുദ്ധഭക്തരായിട്ട് മാറും. അവസാനം ഭഗവത് നാമത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാബോധം എപ്പോഴും അനുഭവപ്പെടും. അതാണ് ഗീത പഠനത്തിൽ എപ്പോഴും നമ്മൾക്ക് ഭഗവാനെ സ്മരിക്കാൻ തോന്നും. ഹരകൃഷ്ണ മാത്രം അറിയാണ്ട് നമ്മളിങ്ങനെ ജപിക്കണം തോന്നും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകുന്നു. അപ്പൊ എന്താവും അവസാനം? ഭഗവാനോടുള്ള ആ പ്രേമം നമ്മുടെ ഉള്ളിൽ വരും. ഭഗവാൻ ഇഷ്ടപ്പെടും. നമ്മളുടെ മക്കളെ നമ്മളിപ്പോ ഇഷ്ടപ്പെടുന്ന പോലെ ഭഗവാനെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. ഒരു നിമിഷം പോലും ഭഗവാനെ കുറിച്ച് ഓർക്കാതിരുന്നു കഴിഞ്ഞാൽ സങ്കടം വരുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണധാമത്തിലേക്ക് ഭക്തനെ പ്രവേശനം കിട്ടുന്നത്. ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നമ്മളോട് ഇപ്പൊ തുടങ്ങാനായിട്ട് നമ്മളോട് ഭഗവാൻ ഭഗവത്ഗീതയിൽ കൂടി നിർദ്ദേശിക്കുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അവിടെ പോയി കഴിഞ്ഞാൽ ദുഃഖങ്ങളില്ല, ശാശ്വതമായിട്ടുള്ള ആനന്ദം മാത്രമേ ഉള്ളൂ. ഇനി ഗോപിചന്ദ്രൻ എന്ന് പറയുന്നത് ദ്വാരകയിലത്തെ ഒരു മണ്ണാണ് കേട്ടോ. ഒരു 2 മിനിറ്റ്, ഇത് അവസാനത്തെ സ്ലൈഡാണ്. ഗോപിചന്ദ്രൻ നമ്മള് ഇപ്പോ ഇവിടെ തിലകം വരയ്ക്കുന്നില്ല, വൈഷ്ണവ തിലകം വരയ്ക്കുന്ന ഇതാണ് ഗോപിചന്ദ്രൻ എന്ന് പറയുന്നത്. ഇത് ദ്വാരകയിലത്തെ ഒരു മണ്ണാണ്. നമ്മൾ സാധാരണ അരച്ചുണ്ടാക്കുന്ന ചന്ദനല്ല, ഗോപിചന്ദ്രൻ എന്നാണ് പറയുക. അപ്പൊ ഈ ഗോപിചന്ദ്രത്തിന്റെ പ്രത്യേകതകൾ, ഇതും ഒരു ചോദ്യമാണ് നിങ്ങളുടെ. എന്താണ് ഗോപിചന്ദ്രൻ ധരിച്ചാൽ എന്താണ് അതിന്റെ ഗുണങ്ങൾ? അതിന്റെ ആ നാമാണ് ഇവിടെ കാണിക്കുന്നത്. ഇതില് ഈ വര എന്ന് പറയുന്നത് ഭഗവാന്റെ പാദങ്ങളാണ് കേട്ടോ. ഈ 2 വര എന്ന് പറയുന്നത്. അതുപോലെ താഴത്തെ ആ ആലില മരത്തെ ആ ഒരു ഇത് വരുന്നില്ലേ, അത് തുളസി ഇലയുടെ പ്രതീകമാണ്. തുളസി ഇല എന്ന് പറയുന്നത്, തുളസി എന്ന് പറയുന്നത് ഭഗവാന്റെ ഏറ്റവും ഉത്തമ ഭക്തയാണ്. അപ്പൊ തുളസി, ഇപ്പൊ നമ്മൾ പ്രസാദം വെക്കുമ്പോഴാണെങ്കിൽ ഒരു തുളസി ഇലയിട്ടാട്ട് ഭഗവാൻ വെച്ചാലാണ് ഭഗവാൻ സ്വീകരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അത്രയും പവിത്രമാണ്. അപ്പൊ നമ്മളെ പവിത്രീകരിക്കും. അപ്പൊ ഈ ഭൂതങ്ങളോ പിശാചുക്കളോ ഒന്നും തുളസി ചെടിയുടെ അടുത്തേക്ക് വരില്ല. അപ്പൊ അതുകൊണ്ടാണ് തുളസിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ തുളസി താഴെയും മേലെ ഭഗവാന്റെ തൃപ്പാദങ്ങളുമാണ്. അപ്പൊ ഇത് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഭൂതങ്ങളോ പ്രേതങ്ങളോ അങ്ങനത്തെ ശല്യങ്ങൾ ഉണ്ടാവില്ല. നമ്മൾക്ക് പേടി വരില്ല, ഉത്കണ്ഠകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എസ്പെഷ്യലി യമദൂതന്മാർ, നമ്മൾ മരിക്കുന്ന സമയത്ത് യമദൂതന്മാർ നമ്മളുടെ അടുത്തേക്ക് വരികയില്ല എന്നാ പറയുന്നത്. വിഷ്ണുദൂതന്മാർ മാത്രമാണ് വരിക എന്നുള്ളതാണ് ഇതിന്റെ സങ്കല്പം. അപ്പൊ ഗോപിചന്ദ്രത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവും. അതായത് ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നെയോ ഗോപിചന്ദ്രൻ ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. അതായത് നമ്മുടെ പാപങ്ങളൊക്കെ നശിക്കും. 1000 അശ്വമേധ ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. പിന്നെ ഗോപിചന്ദ്രൻ ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകും. റെഗുലർ ആയിട്ട് അപ്പൊ പറയും ശരി, നമ്മള് ഇതൊക്കെ ഗോപിചന്ദ്രനൊക്കെ വരച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളൊക്കെ ഭഗവാൻ ക്ഷമിച്ചു കൊണ്ടുപോകും. അങ്ങനെയല്ല. ഇത് വരയ്ക്കുക, നമ്മൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങി ഹരകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ തെറ്റുകൾ ചെയ്യാനുള്ള പ്രവണത നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാവും, നമ്മൾ അറിയാതെ തന്നെ. ഇത് നമ്മൾ അറിഞ്ഞു ചെയ്യുന്നതല്ല, അറിയാതെ തന്നെ മാറ്റങ്ങൾ നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ ഈ ഗോപിചന്ദ്രൻ വരയ്ക്കുമ്പോൾ അതൊരു ശക്തിയാണ്. നമ്മൾക്ക് തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ബലം നമ്മൾക്ക് ഭഗവാൻ തരും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്യാതാവും. തെറ്റ് ചെയ്യാത്ത ഒരാളെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോവുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഗോപിചന്ദ്രനത്തിന്റെ ഇതെന്ന് പറയുന്നത്. എന്താണ്? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകും, ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും, 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ യമരാജൻ വരില്ല, ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകും. ഭൂതപ്രേത പിശാചുക്കൾ അടുത്ത് വരില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നീ ചോദ്യങ്ങളുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾക്ക് ചോദ്യങ്ങൾക്ക് പോവാം കേട്ടോ.
ആദ്യം ഏഴാമത്തെ ഇതില് ഇന്നലെ നിങ്ങളുടെ ശരിക്കും ലെവൽ 12th ക്വസ്റ്റ്യൻസ് ആണ് അവർ ഇട്ടിരുന്നത്. ഇത് കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും. അപ്പൊ അതിൽ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ആദ്യം ഏഴാമത്തേലത്തെ പറഞ്ഞു പോവാം കേട്ടോ. തശൃണു എന്ന വാക്കിന്റെ അർത്ഥം നീ കേൾക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് കേൾക്കുക എന്നാണ്. തത്ത് എന്ന് പറഞ്ഞാൽ അല്ലെ നീ കേൾക്കുക എന്നുള്ളതാണ്. തശൃണു കേട്ടാലും എന്നുള്ളതാണ് തശൃണു എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഈ 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം അറിയുന്ന ആൾക്കാർ പറഞ്ഞിട്ട് പോവാട്ടോ. 3 വിഷ്ണു രൂപങ്ങൾ ഏതെല്ലാം? 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? ആർക്കറിയില്ല? കാരണോദ വിഷ്ണു, ഗർഭോദ പഠിതാക്കള് പറയൂ പറഞ്ഞിട്ടാണ് ഞാൻ പറയാത്തത്. ഹരേ കൃഷ്ണ. അതെ, ഇന്നലെ നമ്മൾ പറഞ്ഞതല്ലേ ഇത് 3 വിഷ്ണു രൂപങ്ങള്. കാരണോദയ വിഷ്ണു, ഗർഭോദയം, ക്ഷീരോദയം. കാരണോദക ഉദകം എന്നാണ് മാതാജി. കാരണോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു കേട്ടോ. ഇനി ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? 8 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, വിദ്യാകാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നത്. 8 എണ്ണം ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാമോ? വീണ്ടും പറയണോ? നിങ്ങൾ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ പറയേണ്ടതാണ് ഈ ഉത്തരങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അതന്നെയാണ് പറയുന്നത്, വിദ്യാഹങ്കാരം. ഇനി അടുത്തത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ്. ജീവഗണങ്ങൾ എന്ന് പറഞ്ഞാൽ മതി മാതാജി. ഓക്കെ, ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഉപമ എന്താണ്? അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് അല്ലേ? നൂലിൽ മണിയിൽ കോർത്തത് പോലെ. അതാണ് കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോ അതാണ്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരെല്ലാം? ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവനും നിരീശ്വരന്മാരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇപ്പൊ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ? അറിയാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്തോളൂ കേട്ടോ. എന്താണ് ആദ്യം എന്താണ്? മൂഢന്മാർ, മായയിൽ പിന്നെ മൂന്നാമത്തെ എന്താണ് പറഞ്ഞത്? നരാധമന്മാര് ജ്ഞാനം അപഹരിക്കപ്പെട്ടവര്, പിന്നെ ഇത് നിരീശ്വരവാദികള്. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരാരെല്ലാം? ദുഃഖിതർ, ധനാകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ജ്ഞാനി എഴുതിയാലും മതി. ഓക്കെ, അപ്പം എന്താണ്? ദുഃഖിതൻ, ധനാകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഇതില് ദുഃഖിതന് ഉദാഹരണമായിട്ട് വരിക നമ്മളുടെ ആരാണ്? ദ്രൗപദി വരും. ഓക്കെ, അതുപോലെ ഗജേന്ദ്രൻ. ദുഃഖിതന് ഉദാഹരണമായിട്ട് വരുന്നത് ഗജേന്ദ്രൻ അല്ലെങ്കിൽ ദ്രൗപദി, രണ്ടായാലും എഴുതാം. പിന്നെ എന്താണ്? ധനാകാംക്ഷയായിട്ട് വരുന്നത് ധ്രുവനാണ്. ഓക്കെ, ഇനി ജിജ്ഞാസു ആയിട്ട് വരുന്നത് ആരാണ്? ഈ നൈമിഷികാരണത്തിൽ ശൗനക മഹർഷി, അവിടെ കുറെ മഹർഷിമാരെ യാഗം ചെയ്യുമ്പോഴാണ് ഈ ഭാഗവതം പറയുന്നത്. അപ്പൊ അതിന് ജിജ്ഞാസുക്കൾക്ക് ഉദാഹരണമായിട്ട് പറയാ ശൗനക മഹർഷി, അത് അവിടെയുള്ള മഹർഷിമാരൊക്കെയാണ്. ഓക്കെ, ഈ ഭാഗവതം കേൾക്കാനായിട്ട് വന്നിരുന്ന ആൾക്കാർ ശൗനക മഹർഷി നൈമിഷിക കാരണത്തിലെ മറ്റുള്ള മഹർഷിമാരൊക്കെയാണ് നമ്മൾ സാധാരണ ജിജ്ഞാസു. ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോട് കൂടിയിട്ടാണ് അവിടെ വന്നിരുന്നത്. കാരണം അവർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നത്. ഇനി ജ്ഞാനി എന്ന് പറയുന്നത് അതിൽ വരുന്നത് നമ്മളുടെ സുഖദേവ ഗോസ്വാമിയാണ് ഭാഗവതം പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സുഖദേവ ഗോസ്വാമിയാണ് ജ്ഞാനിക്ക് വരുന്നത്. അതുപോലെ തന്നെ സനക, സനാതന എന്ന് പറയുന്ന 4 കുമാരന്മാരെന്ന് പറഞ്ഞാലും മതി കേട്ടോ. ഇത് ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. 4 കുമാരന്മാരാണ് അതിൽ വരിക. നമ്മുടെ നിങ്ങൾ ഈ വീഡിയോ രണ്ടാമത് കണ്ടു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പിക്ചറിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണും ഇവരെയൊക്കെ കാണാൻ പറ്റും. ഇനി ദുഃഖിതന് ഉദാഹരണം ആരാണ്? അപ്പൊ ദുഃഖിതന് ഉദാഹരണം ആരാണ്? ദ്രൗപദി, ഗജേന്ദ്രൻ. അല്ലെങ്കിൽ ഗജേന്ദ്രൻ. ഓക്കെ, ഇനി ശ്ലോകം 2:3 എന്തിനെ കുറിച്ചാണ്? 2:3 അല്ലാട്ടോ, തെറ്റി കൊടുത്തതാണ് ക്വസ്റ്റ്യൻ. 7:23 ക്വസ്റ്റ്യൻ. 7:23 എന്താണ് പറഞ്ഞിട്ടുള്ളത്?
മൂഢന്മാർ ദേവന്മാരെ ആരാധിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. മെയിനായിട്ട് ഇപ്പൊ നിങ്ങൾ മെയിനായിട്ട് പറയേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തെത്തും. എന്നാൽ ഭക്തന്മാരാണെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ധാമത്തിൽ അതാണ് വ്യത്യാസം. അതാണ് മുഖ്യം. ദേവന്മാരെ പൂജിക്കുന്നവർക്ക് ദേവന്മാരുടെ ലോകത്ത് പോകാനേ സാധിക്കുള്ളൂ. ഭഗവാനെ പൂജിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ അത് നമ്മൾ പറഞ്ഞതാണല്ലോ അല്ലെ. ആർത്തോ, ദുഃഖിതൻ അത് പറഞ്ഞതാണ്. ദുഃഖിതൻ അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ശ്ലോകം 30 ഭഗവാൻ എന്താണ് പറയുന്നത്? 30 എന്താ പറയണേ? എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ച് എങ്ങനത്തെ ആൾക്കാരാണ്? എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായും അറിയുന്ന ആൾ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കും. ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് പൂർണ്ണമായ അറിവുള്ള ഒരാൾ തീർച്ചയായിട്ടും മരണസമയത്ത് ഭഗവാനെ സ്മരിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞു. ഇനി അടുത്ത അധ്യായത്തിൽ കേട്ടോ, ഈ 8ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ്. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാം? അർജുന, ഇതിന്റെ നിങ്ങൾക്ക് ഇതിലെ എക്സാം വരുമ്പോൾ ഇതൊക്കെ ചോദിക്കും കേട്ടോ. ശരിക്കും ഈ ചോദ്യങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇനി അതുകൊണ്ട് എല്ലാവരും നോട്ട് ചെയ്തോളൂ. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? എന്താണ് ബ്രഹ്മം? എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്ത്? ദേവന്മാർ പറയപ്പെടുന്നവരാര്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഇനി ഭക്തി സേവനനിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെ അറിയാൻ കഴിയും എന്നുള്ളതാണ് ചോദിക്കുന്നത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവന്മാരെന്ന് പറയുന്നത് ആരെയാണ്? ഇനി യജ്ഞദേവത ആരാണ്? ആ ശരീരത്തിൽ എങ്ങനെയാണ് അദ്ദേഹം ഉള്ളത്? ഭക്തി സേവന നിരതരായവർക്ക് മരണവേളയിൽ എങ്ങനെയാണ് ഭഗവാനെ അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ് ചോദ്യം. 8 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഇനി ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്തൊക്കെയാണ്? അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ഓക്കെ. അപ്പൊ ആത്മാവെന്ന് എഴുതിയാൽ മതി. ആത്മാവാണ്, ജീവാത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മം പിന്നെന്താണ്? അടുത്തത് എന്താ ചോദിച്ചിട്ടുള്ളത്? അധ്യാത്മം എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് അവിടെ വരുന്നത്. ഈ ബ്രഹ്മത്തിന്റെ സ്വഭാവമാണ് ശരിക്കും അവിടെ വരുന്നത് കേട്ടോ. ശരിക്കും ആത്മാവും രണ്ടും ഒരേ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പക്ഷെ ശരിക്കും അവിടെ അധ്യാത്മാവാണ് ശരിക്കും ക്വസ്റ്റ്യൻ. അധ്യാത്മം എന്ന് പറയുന്നത് ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ഇനി ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിഭൂതം. അപ്പൊ ഇതിന്റെ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആധ്യാത്മം എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ ശാശ്വത പ്രകൃതി എന്ന് പറയുന്നത് ആധ്യാത്മം. അതാണ് നമ്മുടെ ശരീരവും നമ്മളുടെ പ്രകൃതി ഗുണങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള അഭാവം ഉണ്ടല്ലോ, അതാണ്. ഇനി അതിഭൂതം എന്ന് പറയുന്നതാണ് നമ്മുടെ ചുറ്റുമുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അത് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം. അപ്പൊ ആധ്യാത്മികം കഴിഞ്ഞു, അതിഭൂതം കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് അതിദൈവം. അതിദൈവം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം. ആ വിശ്വരൂപം എന്ന് എഴുതിയാൽ മതി കേട്ടോ. അതിദൈവം എന്ന് പറയുന്നത് വിശ്വരൂപമാണ്. പിന്നെ അടുത്തത് ആരാണ്? ഭഗവാൻ. അതായത് പിന്നെ പരമാത്മാവാണ്. എല്ലാ അതിയജ്ഞൻ എന്ന് പറയുന്നത് പരമാത്മാവ്. അപ്പൊ ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത്. പിന്നെ ഇനി അടുത്തപ്പോ എല്ലാമായില്ലേ? ഭഗവാന്റെ അതിദൈവം എന്ന് പറയുന്നത് ആരാണ്? ഇപ്പൊ ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? ആരാണ് യജ്ഞദേവത? യജ്ഞദേവത എന്ന് പറയുന്നത് ആണ് പരമാത്മാവ്. പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെയാണ് ഇവിടെ യജ്ഞൻ എന്ന് പറയുന്നത്. അത് പരമാത്മാവ് തന്നെ എഴുതിയാൽ മതി. ഇപ്പൊ എല്ലാ ക്വസ്റ്റ്യൻ ആൻസർ ആയോ? അതായത് ഭഗവാന്റെ വിശ്വരൂപമാണ് ഇവിടെ. ദേവന്മാർ എന്ന് പറയുന്നത് എന്താണ്? സൂര്യനും ചന്ദ്രനും ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം.
എന്നുള്ളതാണ് അവിടെ ദേവന്മാരെല്ലാം ഉള്ളത് ആ വിശ്വരൂപത്തിലാണുള്ളത് കേട്ടോ. ഇനി പരമാത്മാവാണ് ഭഗവാൻ. അപ്പൊ ദേവന്മാരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ, ചന്ദ്രൻ, ആമാരുള്ള ദേവന്മാരെന്ന് എഴുതാം. അത് ഭഗവാന്റെ ശരീരത്തിലെ ഉള്ളിലാണുള്ളത്, വിശ്വരൂപത്തില്. ആ വിശ്വരൂപത്തിനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ 8-9 ശ്ലോകത്തിലൂടെ പറയുന്നത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്ത്രതാവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്കതീതനും അചിന്തരൂപനും ഭൗതിക പ്രതീതികൾക്കതീതവും ഭൗതിക ആദി പ്രകൃതിമയ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. എല്ലാം അറിയുന്നവനാണ്, ആദിപുരുഷനാണ്, സർവനിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതാണ്, അതുപോലെ സകലത്തിന്റെ പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്ത്യരൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അത് മതി. കാരണം ഇത്രയും നിങ്ങൾക്ക് ഫുൾ എഴുതാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ എഴുതാം. സർവജ്ഞനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, അചിന്ത്യരൂപനായിട്ടുള്ള, അതുപോലെ ഭൗതിക അനുമാനങ്ങൾക്ക് ഈ രണ്ട് മൂന്ന് പോയിന്റ് നോട്ട് ചെയ്തോളൂ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. നമ്മൾ ഭഗവാനെ കുറിച്ചിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. സർവജ്ഞനാണ്, ആദിപുരുഷനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. അങ്ങനത്തെ വ്യക്തി എന്നുള്ള ലെവലിൽ ഭഗവാനെ ധ്യാനിക്കണം. അത് ആ ശ്ലോകം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശ്ലോകത്തിന് ഓരോന്ന് എടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റും. കവിം പുരാണം. കവിം എന്ന് പറഞ്ഞാൽ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. പുരാണം എന്ന് പറഞ്ഞാൽ ആദിപുരുഷനാണ്. അനുശാസിതം പറഞ്ഞാല് എല്ലാം നിയന്ത്രിക്കുന്നത്, സർവനിയന്താവ്. അണു, അത് അണുവിനേക്കാൾ ചെറുതാണ്. അങ്ങനെ ഓരോ ആ വാക്കിൽ നിന്നാണ് ഇത് എഴുതിയിട്ടുള്ളത്, ആ ശ്ലോകത്തിന്റെ. ഇനി ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? അല്ല സോറി, 8:15 എന്താ പറയുന്നത്? ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണ നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണ്ണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച ആൾക്കാർക്ക് ഒരിക്കലും തിരിച്ചു വരേണ്ട കാര്യമില്ല, ഭഗവാന്റെ ധാമത്തിൽ സ്ഥിരമായിട്ടിരിക്കാം എന്നുള്ളതാണ്. ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം, അതിനുശേഷം ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അതെങ്ങനത്തെ? ദുഃഖപൂർണവും അസ്ഥിരവും. അത് ആ ചോദ്യം ഉണ്ടാവും കേട്ടോ, ചിലപ്പോ അറിയില്ല. അല്ല, പറയുന്നുണ്ടല്ലോ, ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ 8:15 പറയുന്നതാണ് ചോദിക്കുന്നത്. മാതാജി, ക്വസ്റ്റ്യൻ വേറെയാണ്. ഭൗതിക ലോകം ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. ഭൗതിക ലോകം ദുഃഖപൂർണവും അസ്ഥിരവുമാണ് എന്നുള്ളതാണ് എഴുതേണ്ടത്. ഇനി ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഭഗവാന്റെ ധാമം എന്താണ്? ചിന്താമണിയാണ് അല്ലെ. ചിന്താമണി ധാമമാണ് ഭഗവാന്റെ. എല്ലാ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നതാണ്. ഏറ്റവും ഷോർട്ടായിട്ട് എഴുതുമ്പോ എന്താണ്? ഭഗവാന്റെ ധാമം ചിന്താമണി ധാമമാണ്, എല്ലാ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ്? അവിടെ എന്താണ്? നികഷോഫലങ്ങളാൽ നിർമ്മിച്ച മണിമന്ദിരങ്ങളുണ്ട്. അതുപോലെ കൽപ്പവൃക്ഷങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കും, എല്ലാ ഭക്ഷ്യസാധനങ്ങളും തരും. അതുപോലെ പാല് പറ്റാത്ത സുരഭി പശുക്കളുണ്ട്. അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണത്തിലാണ് ഭഗവാനുള്ളത്. ഇതിനേക്കാൾ ശ്രേഷ്ഠമായി വേറൊന്നുമില്ല എന്നുള്ളതാണ്. ചിന്താമണി ധാമമാണ്, സർവാഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ് ഭഗവാന്റെ ധാമം. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇത് കേട്ടോ, അത് നോക്കിയാൽ അറിയും നിങ്ങൾക്ക്. എത്രാമത്തെ ശ്ലോകമാണ്? 21 ശ്ലോകമാണ്. വ്യക്തമെന്നും അക്ഷരമെന്നും പറയപ്പെടുന്നത് 21ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ഇനി ഭഗവത്ഗീത ബുക്കുള്ള ആൾക്കാർക്ക് 21ാമത്തെ ശ്ലോകത്തില് കാണാൻ സാധിക്കും. അത് അവ്യക്തോക്ഷരം ഇത്യുക്തം എന്ന് പറഞ്ഞിട്ട്. ഇനി ഗോപിചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഗോപിചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഭൂതപ്രേത പിശാചുക്കൾ നമ്മെ സമീപിക്കില്ല. രണ്ടാമത്തെ, ഗോപിചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഇനി മൂന്നാമത്തെ, ഗോപിചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്ത ഫലം കിട്ടും. അശ്വമേധം നടത്തിയ ഫലം കിട്ടും. 1000 അശ്വമേധ യജ്ഞങ്ങൾ, അതാണ് എന്റെ പ്രത്യേകത. 1000 അശ്വമേധ യജ്ഞങ്ങൾ നടത്തുന്നതിന്റെ ആ പുണ്യം കിട്ടും. അതുപോലെ തന്നെ യമദൂതന്മാർ അടുത്ത് വരില്ല.
വിഷ്ണുദൂതന്മാരാണ് നമ്മുടെ അടുത്ത് വരുള്ളൂ. യമദൂതന്മാർ നമ്മുടെ അടുത്ത് വരില്ല. നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോവാം എന്നുള്ളതാണ്. എല്ലാവരും നോട്ട് ചെയ്തിട്ടോ? എല്ലാവരും നോട്ട് ചെയ്താണോ? കാരണം ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടില്ല, ആ സ്ലൈഡിൽ നിന്ന് മാത്രമേ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഗോപിചന്ദനത്തിന്റെ അത് ബാക്കി എല്ലാ ക്വസ്റ്റ്യൻ ആൻസറും നിങ്ങൾക്ക് ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും. പക്ഷെ ഇത് ഗോപിചന്ദനത്തിന്റെ അത് ഇതിലുണ്ടായിണ്ടാവില്ല. അപ്പൊ അത് നിങ്ങൾ വീണ്ടും അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീഡിയോ റെഫർ ചെയ്യേണ്ടി വരും. നോട്ട് ചെയ്ത് വെച്ചോളൂ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഹരേ കൃഷ്ണ. അതൊന്നും കൂടെ പറയണം മാതാജി, ഗോപിചന്ദനത്തിന്റെ കാര്യം. ആദ്യത്തെ എന്താ പറഞ്ഞത്? ഗോപിചന്ദനം ധരിക്കുന്നതിനെ ഗുണമുള്ള ഏറ്റവും ആദ്യം എന്താണ്? പിശാചുക്കൾ നമ്മെ സമീപിക്കില്ല. ആദ്യത്തെ ഭൂതപ്രേത പിശാചുക്കൾ നമ്മളെ സമീപിക്കില്ല. ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഗോപിചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാവും. കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഭൂലോകത്ത് പിന്നെ വരണ്ടെന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. കർമ്മബന്ധങ്ങൾ ഷോർട്ടായിട്ട് പോയിന്റ് ആയിട്ട് എഴുതിയാൽ മതി. കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകും എന്നാണ്. ഭൂതപ്രേത പിശാചുക്കൾ സമീപത്ത് വരില്ല. 2, കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകും. മൂന്നാമത് എന്താണ്? ഗംഗാനദിയിൽ കുളിച്ചതിനുള്ള പുണ്യം ലഭിക്കും. ഗംഗാനദിയിൽ സ്നാനം ചെയ്ത പുണ്യം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്ത ഫലം കിട്ടും അല്ലെ പുണ്യം കിട്ടും. യമദൂതന്മാർ അടുത്ത് വരില്ല. ഭഗവത്ധാമത്തേക്ക് പോവാം. ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോവാം. ഇതാണ് കേട്ടോ. ഇനി അടുത്ത ശ്ലോകം 8:28 എന്താണ് പറയുന്നത് ഭഗവാൻ? വേദേഷു യജ്ഞേഷു ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട്. അപ്പൊ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ, ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഭഗവത് സേവനം കൊണ്ട് തന്നെ വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടുന്ന പുണ്യങ്ങളെല്ലാം നമ്മൾക്ക് ലഭിക്കുന്നു. അങ്ങനെ സനാതനമായ പരമധാമത്തിലെത്തുന്നു. ഭഗവത് സേവനം കൊണ്ട് തന്നെ വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളെല്ലാം മനുഷ്യന് ലഭിക്കുന്നു. ഭഗവത്ധാമത്തിലേക്ക് എത്തുന്നു. പരമധാമത്തിലേക്ക് എത്തുന്നു. ഏതായാലും ഓക്കെ, രണ്ടും ഒന്നാണ്. ഇതാണ് കേട്ടോ. അതായത് വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങൾ ഇതൊക്കെ ചെയ്യാവുന്ന പുണ്യങ്ങളെല്ലാം ഭഗവത് സേവനം, ഈ ഒറ്റ ഭഗവത് സേവനം കൊണ്ട് തന്നെ നമ്മൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ അധ്യായത്തിന്റെ പേരെന്താണ്? ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. എപ്പോഴും ഈ ഭഗവത്ഗീത പഠിച്ചു കഴിയുമ്പോൾ ഓരോ അധ്യായങ്ങളെ പേര് പഠിക്കാൻ നോക്കിക്കോളൂ കേട്ടോ. 8ാമത്തെ അധ്യായത്തിന്റെ പേര് പരമപദ പ്രാപ്തി, ഭഗവാന്റെ അടുത്തെത്തുക എന്നുള്ളതാണ് പരമപദ പ്രാപ്തി. ഇനി 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഏത് യോഗമാണ്? ബ്രഹ്മയോഗം. ശരിക്കും 3 തരത്തില് ബ്രഹ്മയോഗം എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു യോഗം ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാല് അതെന്തുകൊണ്ടാണ് പറഞ്ഞത്? അപ്പൊ നമ്മൾക്ക് ശരിക്കും പറഞ്ഞ അതുകൊണ്ടാണ് ഈ പറയണേ അല്ലെ. 8ാമത്തെ ഇത് 7 വരെയുള്ള 12 വരെയുള്ള യോഗം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. ആദ്യത്തെ 6 അധ്യായം നമ്മൾ പഠിച്ചത് കർമ്മയോഗമാണ്. എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എങ്ങനെ ഭക്തി ചെയ്യണം എന്നല്ലേ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണം, അങ്ങനെ ഓരോന്നല്ലേ നമ്മുടെ കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ കർമ്മങ്ങൾ ചെയ്യാമെന്നതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങൾ എന്ന് പറയുന്നത് ഭക്തിയോഗമാണ്. 1 മുതൽ 6 വരെയുള്ളത് കർമ്മയോഗമാണ്. അവസാനത്തെ 13 മുതൽ 18 വരെയുള്ളത് ജ്ഞാനയോഗമാണ് കേട്ടോ. അതെപ്പോഴും 7 മുതൽ 12 വരെയുള്ളത് ഭക്തിയോഗമാണ് മാതാജി. ഹരേ കൃഷ്ണ. ഭക്തിയോഗം 12 മുതൽ 13 മുതൽ 18 വരെയുള്ളത് ജ്ഞാനയോഗമാണ് കേട്ടോ. ശാന്തിയോഗം അല്ല, ജ്ഞാനയോഗം. ജ്ഞാനം ആദ്യത്തെ വന്നിട്ട് കർമ്മയോഗം. ആദ്യത്തെ 1 തൊട്ട് 6 വരെയുള്ളത് കർമ്മയോഗം. 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. പിന്നെ നമ്മളിതിലെ അവസാനം ഭഗവാൻ പറയ ഭക്തിയോഗം ചെയ്യാൻ തന്നെയാണ് പറയുന്നത് നമ്മളോട്. ഈ അക്ഷര ബ്രഹ്മയോഗം എന്ന് പറഞ്ഞേക്കുന്നത് എന്താണ് മാതാജി? അത് 8ാമത്തെ അക്ഷര ബ്രഹ്മയോഗം എന്ന് പറഞ്ഞാൽ, അക്ഷരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ക്ഷരം എന്ന് പറഞ്ഞാല് നശിക്കാത്ത. നശിക്കുന്നത് എന്നാണ് ക്ഷരം എന്ന് പറഞ്ഞ അർത്ഥം. ഉം. അതായത് സ്തുതി നശിക്കാത്ത. പറ്റുന്നത്, അതായത് ഇതാവുന്നത്. അപ്പൊ അക്ഷരം എന്ന് പറയാൻ നശിക്കാത്തത്, അക്ഷരബ്രഹ്മം. ആ നശിക്കാത്ത ബ്രഹ്മന്റെ അടുത്ത് പോവുക. ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവത് ധാമത്തിലേക്ക് പോവുക, ഭഗവാന്റെ അടുത്തേക്ക് പോവുക. ബ്രഹ്മം എന്ന് പറയുന്നത് രണ്ടും ജീവാത്മാവും പരമാത്മാവും ബ്രഹ്മം എന്നുള്ള ലെവലാണ് വരുന്നത്. പരബ്രഹ്മം എന്ന് പറയുന്നതാണ് ശരിക്കും ഭഗവാനായിട്ട് നമ്മൾ പറയുന്നത്. അപ്പൊ അക്ഷരബ്രഹ്മയോഗം എന്ന് പറയുന്നത് ആ നശിക്കാത്ത, ഒരിക്കലും നാശം സംഭവിക്കാത്ത ആ ഭഗവത് ധാമത്തിലേക്കുള്ള നമ്മൾക്ക് പോകാൻ സാധിക്കുന്ന ആ യോഗം, കണക്ഷൻ, ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഈ അധ്യായത്തിൽ നമ്മൾക്ക് എന്താ പറഞ്ഞു തരുന്നത്? എങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് പോവാം എന്നല്ലേ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഈ ചാപ്റ്ററിന് അക്ഷരബ്രഹ്മ യോഗം എന്നിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്കപ്പോ ക്ലാസ് അവസാനിപ്പിക്കാൻ നാളെ കാണാം കേട്ടോ. പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ की जय, प्रपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरे हरे बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. हरे कृष्णा.